ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമി. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാन् സഹഗണാ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय. श्रील प्रभुपाद की जय. नमो ओम विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन् इति नामिने. नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഒരിക്കൽ കൂടി സ്വാഗതം എല്ലാവർക്കും. എന്റെ ക്യാമറ ലാപ്ടോപ്പിൽ കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ഈ സുനിത അരവിന്ദ് ഇതിലാണ് ക്യാമറ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും? കാണുന്നില്ല? സുനിത അരവിന്ദ് സുനിത അരവിന്ദ് കാണാം മാതാജി. കാണുന്നുണ്ടല്ലേ? സുനിത അരവിന്ദ് നോക്കൂട്ടോ. അതിലാണ് ക്യാമറ ഓൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് തുടങ്ങാം. ഇന്നലത്തെ നമ്മൾ അധ്യായം എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ധ്യാനയോഗമായിരുന്നു. അപ്പൊ ധ്യാനയോഗത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? അഷ്ടാംഗ യോഗം, അതായത് 8 പടവകൾ, 8 സ്റ്റെപ്സ് പഠിച്ചു അല്ലെ. ഭക്തിയോഗം വരുന്നതിന് മുന്നാണ് ലാസ്റ്റ് അധ്യായമായിരുന്നു കർമ്മയോഗത്തിന്റെ. നമുക്കറിയാം ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗ, പിന്നെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗ, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗ. അപ്പോൾ ഇന്നലെ കർമ്മയോഗത്തിന്റെ അവസാനത്തെ അധ്യായമായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ എന്ത് പഠിച്ചു? അഷ്ടാംഗ യോഗ, 8 പടവകൾ അല്ലെങ്കിൽ സ്റ്റെപ്സ് എന്ന് പറഞ്ഞു അല്ലെ. ഒരു യോഗികൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതായത് യമ നിയമ, എന്താ പറയുക, യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധ്യാന ധാരണ ധ്യാന സമാധി എന്നിങ്ങനെ പോകും. പിന്നീട് നമ്മൾ എന്ത് പറഞ്ഞു? മനസ്സ്. ഇപ്പൊ നമ്മുടെ മനസ്സ് എന്താണ്? നമ്മുടെ ശത്രുവും മിത്രവും നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് ആര് പറഞ്ഞു? അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, മനസ്സ് വളരെ ചഞ്ചലമാണ് കൃഷ്ണ, ഞാൻ കാറ്റിനെ വേണമെങ്കിലും നിയന്ത്രിക്കാം, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നിരുന്നാലും നമുക്ക് എങ്ങനെയാണ് എന്താ പറയാ, നിരന്തരമായ പരിശീലനത്തിലൂടെ, അതായത് അഭ്യാസേന തൂക്കോന്തേയാന്ന് കൃഷ്ണൻ പറയുന്നു. നമുക്ക് നിരന്തരമായി പരിശീലിക്കുമ്പോൾ എന്താണ്? ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ നിസ്സംഗത കൊണ്ട്, അതായത് ഡിറ്റാച്ച്മെന്റ്, വിരക്തി കൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ 6:41 ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ഈ എന്താ പറയാ, ഈ യോഗത്തിൽ പരാജയപ്പെടുമ്പോൾ എന്താവും? അവരുടെ
അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഒരു യോഗം ചെയ്യും, പക്ഷെ അതിൽ പരാജിതരാകും. അതായത് മുഴുമിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് എന്താ സംഭവിക്കുക അവർക്ക് എന്ന് അർജുനൻ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയാണ്, അവരെന്ത് ചെയ്യും? അവർ പുണ്യലോകങ്ങളിലേക്ക് പോയി അവിടെ കുറച്ചു കാലം, കുറച്ച് സംവത്സരങ്ങൾ അവിടെ ആ പുണ്യം അനുഭവിച്ചുകൊണ്ട് അവിടെ സുഖിച്ചിരുന്ന് പിന്നീട് എന്ത് ചെയ്യും? അവര് ധനികരുടെ ശ്രേഷ്ഠതയുള്ള ആ ഒരു കുടുംബത്തിൽ, അല്ലെങ്കിൽ എന്താ പറയാ, നീതിനിഷ്ഠയുള്ള ഒരു കുടുംബത്തിൽ വന്ന് ജനിക്കും. പിന്നെ അവിടുന്ന് അവര് കണ്ടിന്യൂ ചെയ്യാണ് അവരുടെ ആ ആധ്യാത്മിക ജീവിതം അവിടുന്ന് വെച്ച് തുടരും. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെ ഭഗവാൻ 6:47 എന്ത് പറഞ്ഞു? ഉത്തമ യോഗി ആരാണെന്ന് പറഞ്ഞു. ആരാണ് ഉത്തമ യോഗി ഭഗവാന്റെ? അതായത് പൂർണ്ണ വിശ്വാസത്തോടെ എന്താ പറയാ, എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ പഞ്ചതത്വ മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കി. അതായത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഇത് പഞ്ചതത്വ മന്ത്രമാണ്. ഭഗവാന്റെ എന്താ പറയാ, സന്തത സഹചാരികളുടെ പേരാണ് ഇതൊക്കെ. ശ്രീകൃഷ്ണ ചൈതന്യ സ്വയം ഭഗവാൻ, പിന്നെ നിത്യാനന്ദ പ്രഭു, അദ്വൈത പ്രഭു, പിന്നെ ഗദാധര പണ്ഡിത്, ശ്രീവാസ പണ്ഡിത്. ഇങ്ങനെ ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ സന്തത സഹചാരികളാണ്. പിന്നെ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം എങ്ങനെ ജപിക്കണം? ഉച്ചത്തിൽ. അതായത് നമ്മൾ ശ്രവിക്കണം, നമ്മൾ ജപിക്കുന്ന മന്ത്രം നമ്മൾ തന്നെ കേൾക്കണം. അപ്പോഴാണ് ശ്രവണം കീർത്തനം നടക്കുക. പിന്നെ നമ്മൾ ഏത് സമയത്തും ചൊല്ലാം. അങ്ങനെ ഒരു പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ഇതിന് ഇല്ല. പിന്നെ എങ്ങനെ ചൊല്ലാൻ പാടില്ല? അതായത് നമ്മൾ ഭഗവാനെ എന്താ പറയാ ടി വി കണ്ടുകൊണ്ടോ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടോ അങ്ങനെയുള്ള ആ ഒരു അശ്രദ്ധയിൽ ചെയ്യരുത്. നല്ല ഗൗരവത്തോടെ നമ്മൾ ഭക്തിയോടെ വേണം നാമം ജപം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ 4 യുഗത്തിലെ കലിയുഗത്തിലെ ധർമ്മം എന്താണ്? ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തിലെ ധർമ്മം. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെ എന്ത് പറഞ്ഞു? നമ്മള് ഈ എന്താ പറയാ, നാമജപം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സമാധാനം കിട്ടും, നമുക്ക് ഉത്കണ്ഠ ഉണ്ടാവില്ല, ഒരുപാട് സമാധാനം, പിന്നെ ജ്ഞാനോദയം ഉണ്ടാകും, നമുക്ക് ഭഗവാന്റെ കരുണ ലഭിക്കും. ഇങ്ങനെയുള്ള ഗുണങ്ങൾ നാമജപത്തിന് നമുക്കുണ്ട്. പിന്നെ നമ്മൾ ഒരു മാല പറഞ്ഞു 108 ആണ് അല്ലെ. അങ്ങനെ 4 മാല ജപിക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? മനസ്സമാധാനം ഉണ്ടാവും. അങ്ങനെ നമ്മൾ 8 മാലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഊർജം കിട്ടും, അതായത് ശക്തി കിട്ടും. അതാണ് 4 മാലയിൽ നമുക്ക് സമാധാനം കിട്ടും. പിന്നെന്താ പറയാ, നമ്മൾ 8 മാലയിൽ എത്തുമ്പോൾ നമുക്ക് ഊർജം കിട്ടും, അതായത് ശക്തി കിട്ടും. പിന്നെ 16 മാലയിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താണ്? നമുക്ക് ആധ്യാത്മികമായി നമുക്ക് ഉയരാൻ കഴിയും. ഇതൊക്കെയാണ് നാമജപത്തിന്റെ ഗുണങ്ങൾ. അപ്പൊ പിന്നെ നമുക്ക് നോക്കാം അധ്യായം 7. അപ്പൊ ഇവിടുന്ന് നമുക്ക് എന്താണ്? ഭക്തിയോഗമാണ് തുടങ്ങുന്നത്. അതായത് ഭക്തിയോഗം. അപ്പൊ 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗമാണ്. വളരെ എസെൻസ് എന്ന് പറയും നമ്മൾ ഭഗവത്ഗീതയുടെ. വളരെയധികം ഭഗവാൻ ഇതിൽ എന്താ പറയാ, നമുക്ക് ജ്ഞാനം തരാണ് ഇവിടെ. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ വിജ്ഞാന യോഗം, ആ ജ്ഞാനത്തെ നമ്മൾ വിജ്ഞാനമാക്കണം. എന്താണ് വിജ്ഞാനമാക്കുക എന്ന് പറഞ്ഞാൽ? പ്രാക്ടിക്കൽ ആക്കണം. അതായത് നമ്മൾ ആ ജ്ഞാനത്തെ എങ്ങനെയാണ് നമ്മൾ പ്രായോഗികമാക്കുന്നത് എന്നും ഭഗവാൻ ഇതിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ഭഗവാന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു അധ്യായങ്ങളാണിത്, ഈ 7 തൊട്ട് 12 വരെ. അപ്പൊ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ്. കാരണം അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഭക്തി യോഗ എന്ന് പറയുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ഒരുപാടുണ്ട് അല്ലെ. അതിലിപ്പോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? നമുക്ക് എല്ലാ കർമ്മത്തിലൂടെ, ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ ഏറ്റവും എളുപ്പം എന്താണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ വളരെ എളുപ്പമാണെന്ന് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരാം. അത് നമുക്ക് 11ാമത്തെ അധ്യായത്തിലും വരുന്നുണ്ട്. അപ്പോ വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ഭഗവത്ഗീതയിൽ 5 വിഷയങ്ങളുണ്ട്. എന്താണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ എന്ന് പറഞ്ഞാല്? പ്രകൃതി, പുരുഷ, ജീവാത്മാവ്, കാലം, കർമ്മം. ഈ 5 ടോപ്പിക്സ് ആണ്. അതായത് 5 വിഷയങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോ ഇന്ന് മനസ്സിലാക്കാം എന്താണ് പ്രകൃതി, എന്താണ് ഭൗതിക പ്രകൃതി. നമ്മൾ കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചമാണ് പ്രകൃതി എന്ന് വിളിച്ച്. പിന്നെ നമ്മൾ പറഞ്ഞു ജീവാത്മാവ്, പിന്നെ ഈശ്വരൻ. ഇതിനെ കുറിച്ചൊക്കെ നമുക്കിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ 5 വിഷയങ്ങളിൽ 3 വിഷയങ്ങളാണ് നമുക്ക് ഈ ടോപ്പിക്കിൽ, ഈ ചാപ്റ്ററിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ തുടങ്ങാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പരിപൂർണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെ എന്ന് ഞാൻ പറഞ്ഞു തരാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞുതരാണ്, അതായത് എങ്ങനെയാണ് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ നിനക്ക് എന്നെ മനസ്സിലാക്കാൻ, എന്നിലേക്ക് എത്താൻ കഴിയുമെന്ന് ഞാനിപ്പോ പറഞ്ഞു തരാം.
അതിനെ കേൾക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഈ തത് ക്ഷുണു എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് കേൾക്കും. അപ്പൊ നമുക്ക് എപ്പോഴും തന്നെ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു അത് ദിവ്യമായ കാര്യങ്ങളാണ്, അതായത് അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ നമുക്കത് അവരും ഇവരിൽ നിന്നൊന്നും കേൾക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ ഗുരു പരമ്പര എന്ന് പറയുന്നത്. അപ്പൊ ഗുരു പരമ്പരയിലൂടെ വരുമ്പോൾ എന്താണ് ആ ജ്ഞാനം അതേപടി യാതൊരു കലർപ്പില്ലാതെ നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് വളച്ചൊടിച്ച് അത് എന്തൊക്കെയോ ആയിത്തീരും. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥമായ ജ്ഞാനം നമുക്ക് ആ രീതിയിൽ കിട്ടുകയില്ല. അതുകൊണ്ടാണ് തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് ഭഗവാൻ പറയാണ്, തത് ശൃണു. അപ്പൊ നമുക്ക് എന്താണ്, ഒന്നുകിൽ ഭഗവാനിൽ നിന്ന് കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തർ, പരിശുദ്ധമായ ഭക്തരിൽ നിന്ന്, അതായത് പ്യൂർ ഡിവോട്ടി എന്ന് പറയും നമ്മൾ, ആ പരിശുദ്ധരായ ഭക്തരിൽ നിന്ന് നമുക്ക് കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ജ്ഞാനം അതേ രീതിയിൽ കിട്ടുള്ളൂ. അപ്പൊ ഭഗവാൻ പറയുന്ന പൂർണ്ണ ബോധത്തോടെ എന്നിൽ യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങും. നമ്മൾ യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയ എന്താണ്, കണക്ഷൻ ആണ്, ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം, ജീവാത്മാവും പരമാത്മാവും ആയിട്ടുള്ള ബന്ധമാണ് നമ്മൾ കണക്ഷൻ, അതായത് യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു അങ്ങനെ യോഗ പരിശീലിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, നമുക്ക് നമ്മുടെ മനസ്സിലെ സംശയങ്ങൾ എന്താണ്, അത് അസുരന്മാരെ പോലെയാണ്, നമ്മുടെ സംശയങ്ങൾ അസുരന്മാരെ പോലെ, അതിൽ നമ്മൾ ഇല്ലാതാക്കണം, അത് ഇരുട്ടിനെ പോലെയാണ്. അപ്പൊ ആ സംശയങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങി പിന്നെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കണം, അത് ഭഗവാൻ പറയുന്നത് എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാന്ന് ഭഗവാൻ ഇപ്പൊ പറഞ്ഞുതരാണ്. അപ്പൊ ഭഗവാൻ പറയാൻ പോവാണ് എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്തമ ഭക്തൻ നമുക്കറിയാം. ഇപ്പൊ ഇന്നലെ പറഞ്ഞില്ലേ, ഇപ്പൊ 6ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ഉത്തമ ഭക്തൻ ആരാണ്, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് എന്താണ് അവർ ചെയ്യുക, അവർ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടും. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അദ്ദേഹത്തിന് സേവനം ഉണ്ടാവും ഭഗവാനോട്. കാരണം ഭഗവാനോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കാൻ, അല്ലെങ്കിൽ ഭഗവാനോട് നമുക്ക് സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ സേവനം ഉണ്ടായിരിക്കണം. സേവനമില്ലെങ്കിൽ അത് ഭക്തിയല്ല. നമ്മൾ വെറും വാക്കുകൊണ്ട് പറയുമ്പോൾ, വാക്കല്ലല്ലോ, നമ്മുടെ ആക്ഷൻസ് ആണ് വലുത്. അപ്പൊ നമ്മൾ വെറും വാക്കുകൊണ്ട് ഭഗവാനെ ഇഷ്ടമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നമുക്ക് ആ വാക്ക് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രാവർത്തികമാക്കിയിട്ട് കാണിച്ചു കൊടുക്കണം ഭഗവാനെ. എങ്ങനെയാണ്, നമ്മൾ എന്താണ് ഭഗവാനെ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യാൻ പറ്റുക, ഭഗവാനെ സ്വാധ്യായം ചെയ്യുക, അതായത് നമുക്ക് ഭഗവത്ഗീത പുസ്തകങ്ങൾ വായിക്കുക, ശ്രീമദ് ഭാഗവതം വായിക്കുക, കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ കേട്ട കാര്യങ്ങളെ നമുക്ക് വീണ്ടും ഓർത്തോർത്ത്, അതായത് മനനം ചെയ്യുക, അത് വീണ്ടും ഓർത്തെടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് എല്ലാം ചെയ്യാം, നമ്മുടെ ശരീരം കൊണ്ടും നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. അപ്പൊ 3ഉം വേണം, ശരീരം വേണം, മനസ്സ് വേണം, ബുദ്ധി വേണം, 3 കൊണ്ടും നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. എങ്ങനെയാണ് അതൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്താണ്, നമ്മൾ നവവിധ ഭക്തി പറഞ്ഞു, അതിൽ ആദ്യത്തെ പടി എന്താണ്, ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം, കേട്ടുകൊണ്ടേയിരിക്കണം. പക്ഷെ അത് എങ്ങനെ കേൾക്കണം, ഭഗവാനിലെ വിശ്വാസം സമർപ്പിച്ച് കേൾക്കണം. നമ്മൾ അങ്ങനെ വെറുതെ കേട്ടിട്ട് നമ്മൾ അങ്ങനെ പറ്റില്ല. കാരണം വെറുതെ കേട്ടാൽ എന്താണ്, നമുക്ക് അതിനോട് വിശ്വാസം വരില്ല. ഭഗവാനിലെ വിശ്വാസം സമർപ്പിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരു സിൻസിയറിറ്റി എന്ന് പറയുന്നത് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാനെ നമ്മൾ വീണ്ടും ആ സേവനത്തിൽ ഏർപ്പെടാനുള്ള ആ ഒരു ഉത്സുകത നമ്മൾ കാണിക്കും. അങ്ങനെയാണ് ഭഗവാനെ നമ്മൾ സേവിക്കേണ്ടത്. പിന്നെ എപ്പോഴും തന്നെ നമുക്ക് തോന്നിയതല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്താ, ശാസ്ത്രങ്ങൾ എന്താണ് പറയുന്നത്, സ്വയം ഭഗവാന് നമ്മളെ കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്, അത് നമ്മൾ ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനോടുള്ള ആ ഇഷ്ടം യഥാർത്ഥ ഇഷ്ടമായിട്ട് മാറുകയുള്ളൂ. शृण्वतां स्वकथा कृष्णा पुण्यश्रवण कीर्तनः हृदयन्तस्थो हि अभद्राणि विधुनोति सुहृत्सतां नष्टप्रायेषु अभद्रेषु नित्यं भागवत सेवया भगवती उत्तम श्लोके ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെയാണ് ഒരു പുണ്യകർമ്മം അത്രേ. അപ്പോ ഇവിടെ ഇത് ഈ ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. ഇപ്പൊ ഈ 2 ശ്ലോകങ്ങളും ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അതായത് ഭാഗവതത്തില് അല്ലെങ്കിൽ ഭഗവത്ഗീത സ്വയം ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ നമ്മൾ കേൾക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ശ്രവണം നടക്കുന്നു, കീർത്തനം നടക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു വളരെയധികം പുണ്യകർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ ലൗകിക കർമ്മമല്ല ഇത്, ഇത് പുണ്യകർമ്മമാണ്, ഇത് അതീന്ദ്രിയ കർമ്മമാണ്. നമ്മൾ ഭഗവാനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്, സാധാരണ ഒരു പുരുഷനെ കുറിച്ചല്ല, ഇത് ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഇതൊരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്നെ കഥകൾ കേൾക്കുന്നവർക്ക് എന്താ പറയുക, ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ എന്താ പറയുക, പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് 5ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, ശാന്തി മന്ത്രത്തിൽ എന്ത് പഠിച്ചു, ഭഗവാൻ ആരാണ്, ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തും പിന്നെ എന്താ പറയുക അഭ്യുദയകാംക്ഷിയാണ്, നമുക്കറിയാം. അപ്പൊ അതാണ് പറയുന്നത്, ആരാണോ നിത്യേന ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നതും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ശ്രവിക്കുന്നത്, ഭാഗവതമായിക്കോട്ടെ ഭഗവത്ഗീത ആയിക്കോട്ടെ, ആരാണോ ചെയ്യുന്നത്, അപ്പൊ എന്താണ്, അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നുണ്ട് അല്ലെ, പരമാത്മാ രൂപത്തില്. അപ്പൊ അവൻ എന്താണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഫ്രണ്ടാണ്, നമ്മുടെ
വെൽവിഷർ എന്ന് പറയും. പിന്നെ എന്താണ്, അഭ്യുദയകാംക്ഷയാണ്. എപ്പോഴും നമ്മുടെ നന്മയെ മാത്രമേ കുറിച്ച് ചിന്തിക്കുള്ളൂ ഭഗവാൻ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ മനസ്സിനെ, നമ്മുടെ എന്താ പറയാ, മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ എന്താണ് സംഭവിക്കുക? അപ്പൊ നമ്മുടെ ശരീരം എന്താ പറയാ, നമ്മുടെ എന്താ പറയാ, ഇന്ദ്രിയമാണ് ചെവി. അപ്പൊ ഈ ചെവിയിലൂടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആത്മാവ് പരിശുദ്ധമാവുകയാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ, ഭഗവാൻ നമ്മളെ പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തി എന്താ പറയാ, ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മൾ ഈ ഭക്തന്മാർക്ക് എന്താണ് നമ്മൾ പറഞ്ഞു? എല്ലാവരും ഭക്തന്മാർ മാത്രം എന്നല്ല, ഈ ജീവജാലങ്ങൾ 84 ലക്ഷം ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. പക്ഷെ ബുദ്ധിശക്തി ഭഗവാൻ ആർക്കാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്? മനുഷ്യന് മാത്രമാണ്. അപ്പൊ ഈ നമ്മൾ എന്താണ്, നമ്മൾ ബേസിക്കലി നമ്മൾ എന്താണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമുക്ക് ആ ഒരു എന്താ പറയാ, ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ നമുക്ക് ആ ജ്ഞാനം നമ്മളിൽ ഉറങ്ങിക്കിടക്കാണ്. അതിനെ നമ്മൾ ഉണർത്തണം. അതെങ്ങനെ ഉണർത്താൻ കഴിയും? അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ 3 ഉദാഹരണങ്ങൾ കൊടുത്തു അല്ലെ. കാമം എങ്ങനെയാണ് മനുഷ്യരെ, പക്ഷി മൃഗാദികളെ, പിന്നെ ഈ വൃക്ഷങ്ങളെയൊക്കെ ആവരണം ചെയ്തിരിക്കുന്ന 3 ഉപമ കൊടുത്തു നമ്മൾ. അതായത് എന്താ പറയാ, തീയ് പുക, എന്താ പറയാ, പുക തീയിനെ എന്ന പോലെ അല്ലെ, പൊടി കണ്ണാടിയെ എന്ന പോലെ നമ്മൾ പറഞ്ഞു അല്ലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അപ്പൊ മനുഷ്യന്മാർക്ക് എന്താണ് നമ്മളിവിടെ പറയുന്നത്? നമുക്ക് വളരെ എളുപ്പത്തിൽ, നമുക്ക് ഒരു കുറച്ചു പ്രയാസം കൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയാ, ഭഗവാനിലെ ആ ഭക്തി, ഉറങ്ങിക്കിടക്കുന്ന ഭക്തിയെ നമുക്ക് ഉണർത്താൻ കഴിയും. എന്താണ്? നമുക്ക് പുക തീയിനെ എന്ന് പോലെ. അപ്പൊ നമുക്ക് പുകയെ ഒന്ന് ജസ്റ്റ് ഊതി കൊടുത്താൽ അത് മാറിക്കിട്ടും. അപ്പൊ തീ ആളിക്കത്തും. അപ്പൊ ഭഗവാന്റെ ഭക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ഭഗവാൻ ആരാണെന്നും എല്ലാം നമുക്ക് ഈ ജീവാത്മാവിന് അറിയാം. കാരണം ജീവാത്മാവ് ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. അപ്പൊ ജീവാത്മാവ് ഇവിടെ വന്നു വെട്ടു, എവിടെ? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു വെട്ടതുകൊണ്ട് ഈ 3 ഗുണങ്ങളുടെ കൂടെ ആ സമ്പർക്കത്തിൽ വരുന്നത്, ആ സംസർഗത്തിൽ വരുന്നതുകൊണ്ട് എന്താണ്, മലിനീകരിച്ചു പോവാണ്. അപ്പൊ നമ്മൾ അശുദ്ധമായി പോവാണ്. അപ്പൊ നമുക്ക് മറക്കാണ്, നമ്മൾ ആരാണെന്ന് നമ്മൾ മറന്നുപോയി. നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. നമ്മൾ നിത്യദാസനാണ്, ഭഗവാൻ യജമാനനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോവുകയാണ്. അപ്പൊ മറന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ആ എന്താ പറയാ, അതിനെ ഉണർത്തിയെടുക്കാൻ ആരെങ്കിലും ഒക്കെ വേണം. അപ്പൊ ഉണർത്തിയെടുക്കാൻ ആര് വേണം? ഒന്നുകിൽ നമ്മൾ എന്താ, ഭഗവാന്റെ കാര്യങ്ങൾ ശുദ്ധ ഭക്തരിൽ നിന്ന് കേൾക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഭക്തൻ എന്താ പറയുക, പരിശുദ്ധമായ ഭക്തന്മാരുടെ സംഘത്തിൽ ഉണ്ടാവണം. അപ്പൊ ആ സജ്ജന സംസർഗം നമുക്ക് വളരെ ആവശ്യമാണ്. ജീവിതത്തിൽ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചുകൊണ്ട് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും സംസർഗം വേണം. ആരുടെ? സജ്ജന സംസർഗം. എങ്കിൽ മാത്രമേ, പിന്നെ ഹരിനാമ ജപവും സജ്ജന സംസർഗവും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട്, അല്ലെങ്കിൽ നമുക്ക് വീഴ്ച സംഭവിക്കും, നമ്മൾ വീണുപോകും, നമുക്കതിൽ എന്താ പറയാ, വിജയം നേടാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ അറിയാൻ എളുപ്പമല്ല, ഭഗവാനെ അറിയാൻ ഭഗവാന്റെ കാരുണ്യം കൂടി നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭക്തിയെ ഉണർത്തണമെങ്കിൽ എന്ത് വേണം? നമുക്ക് എന്താണ് വേണ്ടത്? കേൾവി. ആദ്യത്തെ സ്റ്റെപ്പ് ഭഗവാനെ കുറിച്ച് കേൾക്കണം. രണ്ടാമത് സജ്ജന സംസർഗം വേണം. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ മാത്രം ഹരിനാമ ജപം ഉണ്ടായിരിക്കണം. എങ്കിൽ ഭഗവാന്റെ ആ കാരുണ്യം നമുക്ക് ലഭിക്കുള്ളൂ. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതും ഇല്ല. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണാം, ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. മാരത്തോൺ ആണ്. അപ്പൊ നമുക്കറിയാം, മാരത്തോൺ എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ അതിൽ പങ്കുകൊള്ളും. പക്ഷേ അതില് അവസാന ഘട്ടം എത്തുമ്പോഴത്തേക്കും കുറച്ച് പേരായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരും. അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും വളരെ കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ. പിന്നെ വിജയിക്കുന്നത് ആരായിരിക്കും? അല്ലെ, വളരെ 1 or 2 അങ്ങനെ. അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യത്തിലും ഇപ്പൊ നമുക്കറിയാം, ഭഗവത്ഗീത ക്ലാസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് രജിസ്ട്രേഷൻ വരും അല്ലെ. ഒത്തിരി പേര്, 100 പേര് എന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യും. പക്ഷെ അതിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എത്ര പേരായിരിക്കും? ആകെ കൂടി ഒരു 19 പേരുണ്ടാവും. 18 ദിവസം കഴിയുമ്പോഴത്തേക്ക് എത്ര പേരുണ്ടാവും? അതിൽ ആകെ കൂടി നമുക്ക് 10, 20, 30 പേരെ കാണുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാം ആ പകുതിക്കിട്ട് അവസാനിപ്പിക്കുക, എന്താ പറയാ, നിർത്തി പോവാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. എന്താ പറയാ, ആയിരക്കണക്കിന് ആൾക്കാരിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടും. കാരണം ഇതാണ് പ്രശ്നം, നമുക്കൊരു സ്ഥിരതയില്ല. എന്താ പറയാ, പെർസിസ്റ്റൻസി എന്ന് പറയും. നമുക്ക് ആ നിരന്തര അഭ്യാസം ഇല്ല. ആ നിരന്തരമായിട്ട് നമ്മൾ എന്തോ അഭ്യാസം ചെയ്യുമ്പോൾ മാത്രമാണ് ആ ജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് അതില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പകുതിയിലിട്ട് പോകും. എല്ലാ കാര്യങ്ങളും നമ്മൾ പകുതിയിൽ അവസാനിപ്പിക്കാതെ പകുതിയിലിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, കുറച്ചു പേർക്ക് എന്താ, എല്ലാവരും ഒരു ഇൻട്രസ്റ്റ് കാണിക്കും ആദ്യം, പക്ഷെ അതിൽ കുറച്ചു പേരെ വരുള്ളൂ. പിന്നീട് അതിൽ അത്രയും പേരുണ്ടാവില്ല. ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ വളരെ വിരളമാണെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ
അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഭഗവാനെ അറിയാൻ എല്ലാവർക്കും സാധിക്കില്ല. വളരെ വളരെ സുകൃതം ചെയ്യണം. മുൻജന്മ സുകൃതം ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൂടി വേണം. നമുക്ക് തോന്നും നമ്മൾ ഈ ക്ലാസ്സിൽ ഇരുന്ന് അറ്റൻഡ് ചെയ്യുന്നത് അത് എന്റെ ഒരു ഇഷ്ടം കൊണ്ടാണെന്നല്ല, അത് ഭഗവാന്റെ കരുണ ഉണ്ടാവും. ആ ഭഗവാന്റെ കരുണ കൊണ്ടാണ് നമുക്ക് ഈ 18 ദിവസം ഇരുന്ന് കേൾക്കാൻ പറ്റുന്നത്. നമ്മുടെ ഒരു ശ്രമമല്ല അത് ഭഗവാൻ വിചാരിച്ചുകൊണ്ടാണ്, ഭഗവാന്റെ ആ കരുണത്താൽ മാത്രം നടക്കുന്ന ഒന്നാണ്. ഭഗവാൻ വിചാരിച്ചില്ലെങ്കിൽ, ഈശ്വര കരുണ ഇല്ലെങ്കിൽ നമുക്കൊന്നും സാധിക്കുകയില്ല. അതാണ് ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ ആദി ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാൻ ആരാണ്? ഈശ്വര പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണനായിട്ടുള്ളത് ഈ ഭഗവാൻ തന്നെ. അപ്പൊ ഈ ഭഗവാനെ നമ്മൾ എന്താ പറയാ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനുമായ ഗോവിന്ദൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇതാരാ പറയുന്നത്? ബ്രഹ്മാവാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ ആരാ പറയുന്നത്? ബ്രഹ്മാവ് ബ്രഹ്മസംഹിത എന്ന പുസ്തകത്തിൽ രചിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് എന്താണ് ഈ ഭക്തി എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ഭഗവത്ഗീത കേൾക്കണം, എങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ വിചാരിക്കും നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ഭക്തി ചെയ്യുന്നതല്ല ഭക്തി. കാരണം ഭഗവാൻ പറയുന്നുണ്ട് ഭക്തി എന്താണ്, എങ്ങനെയാണ് എന്നെ പ്രാപിക്കാൻ നിങ്ങൾക്ക് കഴിയുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കാറിയോ, നമ്മൾ കുറച്ച് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് പുണ്യവും പാപവും ആയിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഭക്തി ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ? നമുക്ക് ഭഗവാന്റെ ലോകമുണ്ട്, ഗോലോക വൃന്ദാവൻ, അവിടേക്ക് എത്തണം. ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചെത്തണം. അതാണ് ഭക്തിയുടെ ഉദ്ദേശം. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പം എന്നുള്ളതും അവർ എന്താ പറയാ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. അഭക്തന്മാർക്ക് ഒരിക്കലും ഭക്തി പരിശീലിക്കാൻ കഴിയില്ല. പക്ഷെ അവരെന്ത് പറയും? വളരെ ഈസി ആണെന്ന് പറയും അല്ലെ. അവരൊക്കെ പറയും, ഇപ്പം നമ്മളൊക്കെ കുറച്ച് ഭക്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കാം അല്ലെ. കളിയാക്കി പറയും, ഓ വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, കാലത്ത് തൊട്ട് രാത്രി വരെ ഈ ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഇതൊക്കെ തന്നെ പണിയില്ലാന്ന് തോന്നും. പക്ഷെ ഇതൊന്നും സാധാരണ ജോലി, എന്താ പറയുക, സാധാരണ കർമ്മമല്ല. ഇത് പുണ്യകർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഭഗവാന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അക്കൗണ്ടിൽ എന്നും ഉണ്ടായിരിക്കും. നമ്മൾ ഇനി അടുത്ത ജന്മം വരുമ്പോഴും ഈ കണക്ക് അവിടെ ഉണ്ടാവും. പക്ഷെ ഭൗതികമായി നമ്മളിപ്പോ എന്ത് ചെയ്താലും, മറ്റുള്ളവരെ എത്ര പ്രീതിപ്പെടുത്തിയാലും ആ കണക്കൊന്നും കണക്കല്ല. കാരണം അത് ഈ ജന്മത്തോടു കൂടി അവസാനിക്കും. കാരണം നമ്മുടെ ശരീരം നശിക്കുമ്പോൾ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അതോടെ അവസാനിക്കും. പക്ഷെ ഭക്തി നമ്മൾ എത്ര ചെയ്തിട്ടുണ്ടോ അത് അടുത്ത ജന്മത്തിലേക്ക് മുന്നോട്ട് ഭഗവാൻ കൊണ്ടുപോകും. പക്ഷെ മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോൾ എന്തുകൊണ്ട് അവരത് ചെയ്യുന്നില്ല അല്ലെ? ഭക്തി വളരെ എളുപ്പം എന്ന് അവർ പറയും മറ്റുള്ള ആൾക്കാർ. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് ഭക്തി ചെയ്യാൻ കഴിയുന്നില്ല? അത്ര എളുപ്പമാണെങ്കിൽ അവരെന്തിനാ പ്രയാസപ്പെട്ട പണികൾക്കൊക്കെ പോകുന്നത് അല്ലെ? പക്ഷെ ഭക്തി എളുപ്പമല്ല എന്ന് വെച്ചാൽ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് എന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളും പകുതിക്കിട്ട് ഭക്തിയെ നമ്മളും അവസാനിപ്പിക്കും. കാരണം അവിടെ വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനില്. പിന്നെന്താണ്? ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അത് തന്നെയാ. എന്തുകൊണ്ട് ഇപ്പൊ ഭക്തിയെ കളിയാക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് അവർക്ക് ഭക്തി ചെയ്യാൻ കഴിയുന്നില്ല അല്ലെ? എളുപ്പമാണെന്ന് പറയുമ്പോൾ അതിനെ അവർ സ്വീകരിച്ചൂടെ? എന്തുകൊണ്ട് അവർ സ്വീകരിക്കുന്നില്ല? വളരെയധികം വിഷമമുള്ള വഴികളൊക്കെ എന്തിനാണ് അവർ സ്വീകരിക്കുന്നത്? അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ അതാണ് ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങളാണിത് ബ്രഹ്മസംഹിതയിൽ. ഭൂമിരാപോ നലോ വായു കമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. ഇവിടെ ഭഗവാൻ പറയണേ, എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭിന്ന പ്രകൃതി, സെപ്പറേറ്റഡ് എനർജി എന്ന് പറയും. അതായത് ഭഗവാന്റെ, നമ്മൾ പറയും ഭഗവാന്റെ എന്താ പറയാ വിഷ്ണു രൂപങ്ങളുണ്ട്. അത് എന്താ പറയാ ആ ഭഗവാനിലെ സ്വന്തം ഇത് വന്നിട്ടുള്ള ആ അംശങ്ങളാണ്. ഇത് ഭിന്ന പ്രകൃതി. ഭഗവാന്റെ ഭിന്ന പ്രകൃതി എത്രയുണ്ട്? 8 എണ്ണമാണ്. ഏതാണ് 8 എണ്ണം എന്ന് പറയുന്നത്? ഭഗവാൻ പറയാണ് ഭൗതിക പ്രകൃതി. നമ്മളിപ്പോ പറഞ്ഞു എന്താണ് ടോപ്പിക്? ഭൗതിക പ്രകൃതി എന്താ? പുരുഷനാരാണ്, പിന്നെ ജീവാത്മാവാറാണ്. ഇതൊക്കെയല്ലേ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോ ഭൗതിക പ്രകൃതിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് ഭൗതിക പ്രകൃതി? ഭഗവാന്റെ 8 എണ്ണമാണ്. അതെന്താണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇത് നമ്മൾ മനസ്സിലാക്കി. കാരണം നമ്മൾ ജീവസത്തക്കളാണ്, നമ്മളൊക്കെ ജീവാത്മാക്കള്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? നമ്മൾ എന്താന്ന് വെച്ചാല് നമ്മുടെ ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ജഡവസ്തുക്കൾ ഉണ്ടാവണം. എന്താണ് ജഡവസ്തുക്കള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് ജഡവസ്തുക്കൾ. പിന്നെ സൂക്ഷ്മ വസ്തുക്കളുണ്ട്. എന്താണ് സൂക്ഷ്മം? അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 3 സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോ
ഒരു ജീവസത്ത, ഒരു ജീവാത്മാവ് എന്ന് പറയുമ്പോൾ ഈ 8 ഉണ്ടായിരിക്കണം. അതായത് 5+3. എന്താണ് 5? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് 5. അതായത് അത് പഞ്ചഭൂതങ്ങളും പ്ലസ് സൂക്ഷ്മമായ കാര്യങ്ങൾ. ഏതാണ്? ബുദ്ധി, മനസ്സ്. നമുക്ക് കാണാൻ കഴിയില്ല അത്, പക്ഷെ അതുണ്ട്. അപ്പൊ ബുദ്ധിയും മനസ്സും, പിന്നെന്താണ്? മിഥ്യാഹങ്കാരം. എന്താണ് മിഥ്യാഹങ്കാരം എന്ന് പറയുമ്പോൾ ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിക്കുന്നതാണ് മിഥ്യാഹങ്കാരം. പക്ഷെ ശരിക്കുള്ളത് എന്താണ്? ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അതാണ് ശരിക്കുള്ള മനസ്സിലാക്കൽ. പക്ഷെ നമ്മളൊക്കെ എന്താണ്? ഞാൻ ഈ ശരീരം എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ ഈ ശരീരത്തോടു കൂടിയാണ് നമ്മളെ ഓരോരുത്തരും നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ അതാണ്. അപ്പൊ 5+3 ഇതാണ് ഭഗവാന്റെ ഭിന്ന പ്രകൃതി എന്ന് പറയുമ്പോൾ. 5 പഞ്ചഭൂതങ്ങളും പിന്നെ സൂക്ഷ്മമായ എന്താ പറയാ മനസ്സും, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, എന്റെ പ്രകൃതി ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞു ജഡവസ്തുക്കൾ. നമ്മൾ എന്താ പറയാ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ജഡവസ്തുക്കളെക്കാളും ശ്രേഷ്ഠമായത് എന്താണ്? മനസ്സാണ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠമായത് ബുദ്ധിയാണ്. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ആത്മാവാണ്. അങ്ങനെ അപ്പൊ നമ്മൾ ഈ ജഡവസ്തുക്കൾ എന്ന് പറയുമ്പോൾ ആ ഭൗതിക പ്രകൃതിക്ക് എന്താ പറയാ അത് സ്വയം അതിനെ എന്താ പറയാ അത് ചലിക്കാനോ അത് പ്രവർത്തിക്കാനോ അതിന് കഴിവില്ല. അതിനെന്താ വേണ്ടത്? അതിനെ ഒരു ജഡവസ്തുക്കൾക്ക് പ്രവർത്തിക്കാൻ അതിനൊരു തനിയെ നിലനിൽപ്പില്ല. അതിനെ പ്രവർത്തനാശീലമാകണമെങ്കിൽ അവിടെ ജീവസത്തകൾ വേണം. ആരാണ് ജീവസത്ത? ഈ നമ്മൾ തന്നെ. അപ്പൊ നമ്മൾ ഉണ്ടെങ്കിലേ ഭൗതിക പ്രകൃതി ആക്റ്റീവ് ആവുള്ളൂ. അപ്പൊ അത് ആക്റ്റീവ് ആവണമെങ്കിൽ ആര് വേണം? ജീവസത്തകൾ വേണം. അതാണ്. അപ്പൊ നമ്മൾ പറയും നമുക്ക് ഒരു ശരീരം എന്ന് നമ്മൾ വിചാരിക്കില്ലേ, ഈ കാണുന്ന ശരീരമല്ല നമുക്ക് 3 ശരീരമാണ്. അതായത് ഫസ്റ്റ് എന്താണ്? ആത്മാവ്. അതിന്റെ പുറമെ ഒരു ശരീരമുണ്ട്. അതാണ് സൂക്ഷ്മ ശരീരം. അത് എന്താണ്? അതിലെന്താണുള്ളത്? അതിൽ മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യാഹങ്കാരം. സൂക്ഷ്മ ശരീരത്തിൽ എന്താണ്? മനസ്സും ബുദ്ധി, എന്താ പറയാ മിഥ്യാഹങ്കാരം. പിന്നീട് കാണുന്നതാണ് പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഈ നമ്മൾ കാണുന്ന ശരീരം. അതാണ് എക്സ്റ്റേണൽ, അതായത് ഗ്രോസ് എന്ന് പറയും നമ്മൾ. അപ്പോ സൂക്ഷ്മ ശരീരം, ആത്മാവുണ്ട്. ആത്മാവിനെ കവർ ചെയ്തിരിക്കുന്നത് സൂക്ഷ്മ ശരീരം, അതിനെയും കവർ ചെയ്തിരിക്കുന്നത് സ്ഥൂല ശരീരം. അങ്ങനെ 3 ശരീരം, 3ആണ് നമ്മൾ സിംഗൽ അല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? നമ്മുടെ ഈ ഭൗതികമായിട്ട് ഉണ്ടാക്കിയ സ്ഥൂല ശരീരം മരണസമയത്ത് നഷ്ടപ്പെടുമ്പോൾ ഈ ആത്മാവ് എങ്ങനെയാ പോകുന്നത്? പുറത്തേക്ക്, ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ സൂക്ഷ്മ ശരീരത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പൊ ആത്മാവിന്റെ കൂടെ ആരുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 3 കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അടുത്ത ജന്മം അതുപോലെ കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ആ സൂക്ഷ്മ ശരീരത്തോടു കൂടി ആത്മാവ് പുറത്തു വരുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാല് നമ്മുടെ കർമ്മവാസന ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ ജന്മത്തിൽ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത്, ഒരുപാട് മോഹങ്ങൾ ഉണ്ടാവും, ഒരുപാട് നടക്കാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവും, ഒരുപാട് നമ്മുടെ മനസ്സിലേക്ക് എന്താ പറയാ വിഷമങ്ങൾ ഉണ്ടാവും, ഒരുപാട് നമുക്ക് മറ്റുള്ളവരോട് അസൂയ, അങ്ങനെയുള്ള ആ ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും നമ്മുടെ. അതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ആത്മാവ് ഈ ഭൗതികമായിട്ടുള്ള എന്താ പറയാ സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ചു പോകുമ്പോൾ സൂക്ഷ്മ ശരീരത്തോടു കൂടി അത് കൊണ്ടുപോവുകയാണ്. അത് അടുത്ത ജന്മത്തിന് കൊണ്ടുപോവുകയാണ്. അപ്പൊ അതങ്ങനെയാണ് നമുക്ക് എന്താ ചെയ്യുന്നത്? കർമ്മഫലങ്ങൾ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ ഈ ജന്മത്തിൽ ഒന്നും തെറ്റ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്കൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്, ഞാൻ എന്തിനാണ് ഇത്രയും മാനസികമായിട്ട് വിഷമിക്കുന്നത്, ഇതൊക്കെ എന്താ നമ്മൾ ചിന്തിക്കുക, എനിക്ക് എന്തിനാണ് ഈ രോഗങ്ങളെല്ലാം വരുന്നത്? അപ്പോ മുൻജന്മ പൂർവജന്മ കൃതേ എന്താ പറയാ നമ്മൾ ആ ചെയ്ത പാപങ്ങളാണ് വ്യാധി രൂപേണ ജായത്തെ എന്ന് പറയും. മുൻജന്മ കൃതം പാപം വ്യാധി രൂപേണ ജായത്തെ. അതായത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത ആ പാപങ്ങളുടെ ഫലമാണ് നമ്മൾ ഇന്നീ ജന്മത്തിൽ അനുഭവിക്കുന്ന ഓരോ രോഗങ്ങളും. അപ്പൊ അതൊക്കെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അപ്പൊ ഒരു കർമ്മവും നമ്മുടെ പിന്നിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ പറയുന്ന പോലെ നിനക്ക് എണ്ണമറ്റ ജന്മങ്ങൾ എനിക്കും നിനക്കും കഴിഞ്ഞു പോയി, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്ന് ഭഗവാൻ പറയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓർമ്മയില്ല. പക്ഷെ ഈ ആത്മാവ് പുറത്തു പോകുമ്പോൾ സൂക്ഷ്മ ശരീരമായിട്ടാണ് അത് പുറത്തു പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് ഇതൊക്കെ അനുഭവിക്കുന്നത്. പിന്നെ എന്താണ്? പിന്നെ ഭഗവാന്റെ നമ്മളിപ്പോ ഇത്രയും കാലം നമ്മൾ വിചാരിച്ചു വിഷ്ണു എന്ന് പറഞ്ഞ എന്താണ് ഒരു ഒറ്റ വിഷ്ണു ഉള്ളൂ എന്ന് നമുക്ക് തോന്നുമായിരിക്കും അല്ലെ? അങ്ങനെയല്ല. ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങളുണ്ട്. അതായത് പുരുഷ അവതാരങ്ങളാണ്. ഭഗവാന്റെ 3 പുരുഷ അവതാരങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഇതിപ്പോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് 9-ാമത്തെ അധ്യായത്തിൽ പഠിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാണ്. ആദ്യത്തെ വന്നിട്ട് കാരണോദക സായി വിഷ്ണു, രണ്ടാമത്തെ വന്ന് ഗർഭോദക സായി വിഷ്ണു, മൂന്നാമത്തെ വന്നിട്ട് ക്ഷീരോദക സായി വിഷ്ണു. ഇങ്ങനെയാണ് 3 വിഷ്ണു രൂപങ്ങളാണ്. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ പുരുഷ അവതാരങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ പുരുഷ അവതാരങ്ങൾ 3ആണ്. അതായത് ഫസ്റ്റ് കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അപ്പൊ ഇതൊക്കെയാണ് എന്താ ഈ 3 വിഷ്ണുക്കൾക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. ആരാ? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ 3 പേർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പൊ വിഷ്ണു എന്ന് പറഞ്ഞ ഒന്നല്ല 3 ഉണ്ട്. അപ്പൊ 3 തരമാണ് വിഷ്ണുവിനെ ഭഗവാൻ തിരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ വിഷ്ണു പേര് പറയുന്ന പോലെ കാരണ ഉദക. ഉദക എന്ന് പറഞ്ഞ സമുദ്രമാണ്. അപ്പൊ കാരണ ഉദക എന്ന് പറഞ്ഞ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിക്കാനായിട്ടുള്ള കാരണമാണത്. ആരാണ്? കാരണോദക സായി വിഷ്ണു. അപ്പൊ ആ വിഷ്ണുവിന്റെ ജോലി എന്താണ്? ഈ മഹാപ്രപഞ്ചം, അതായത്
നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തെ അണ്ഡം എന്ന് പറയും, ബ്രഹ്മാണ്ഡം. അപ്പൊ അങ്ങനെ ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വിഷ്ണുവിന്റെ ജോലി. എന്താണ്? ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിക്കുക. അണ്ട എന്ന് പറഞ്ഞാൽ മുട്ടയുടെ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു ഭൗതിക നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം എങ്ങനെയാണ്? മുട്ടയുടെ ഷേപ്പിലാണ്. ഗോൾഡൻ എഗ് എന്ന് പറയും, അതുകൊണ്ടാണ് ബ്രഹ്മാണ്ഡം എന്ന് പറയും. അപ്പൊ ഈ ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിക്കുക എന്നാണ് ഫസ്റ്റ് കൃഷ്ണൻ എന്താ പറയാ വിഷ്ണുവിന്റെ ജോലി. അപ്പൊ അത് കടക്കുന്നത് എവിടെയാണ്? ആ വിഷ്ണു കാരണ എന്നുള്ള സമുദ്രത്തിലാണ് ശയിക്കുന്നത്. ആര്? കാരണോദക വിഷ്ണു. അപ്പൊ രണ്ടാമത്തെ വിഷ്ണു പറഞ്ഞു ഗർഭ ഉദക. ഉദക എന്ന് പറഞ്ഞ സമുദ്രം. അപ്പൊ ഗർഭ ഉദക പറഞ്ഞ ഗർഭോദക എന്ന സമുദ്രത്തിൽ ശയിക്കുന്നവനാണ് ഗർഭോദക സായി വിഷ്ണു. അവന്റെ ജോലി എന്താണ് ആ വിഷ്ണുവിന്റെ എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യത്തെ വിഷ്ണു എന്ത് ചെയ്തു? ഒരുപാട് പ്രപഞ്ചങ്ങളെ എന്താ പറയാ ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിച്ചു. ആ ബ്രഹ്മാണ്ഡങ്ങളെ സൃഷ്ടിക്കുമ്പോ ഓരോ ബ്രഹ്മാണ്ഡത്തിന്റെ ഉള്ളിലേക്ക് കയറാണ് ആര്? രണ്ടാമത്തെ വിഷ്ണു എല്ലാ ബ്രഹ്മാണ്ഡങ്ങളുടെ ഉള്ളിൽ കയറാണ്. ഉള്ളിൽ കയറിയിട്ട് എന്താ ചെയ്യണേ? അവിടെ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുകയാണ്, ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയാണ്. അവിടെ നമ്മളെ പോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 84 ലക്ഷം യോനികൾ അല്ലെ, ജീവരാശികളുണ്ട്. അപ്പൊ ജീവജാലങ്ങളെ സൃഷ്ടിക്കലാണ് രണ്ടാമത്തെ വിഷ്ണുവിന്റെ ജോലി. ആദ്യത്തെ വിഷ്ണുവിന്റെ ജോലി ബ്രഹ്മാണ്ഡം സൃഷ്ടിച്ചു. രണ്ടാമത്തെ വിഷ്ണു എല്ലാത്തിലും പോയി ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയാണ്. മൂന്നാമത്തെ വിഷ്ണു എന്താ ചെയ്യുന്നത് അവിടെ പോയിട്ട് എന്ന് പറഞ്ഞാല് എല്ലാ ഓരോ ചരാചരങ്ങളിലും, അത് എന്താ പറയാ ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ എല്ലാ ചരാചരങ്ങളിലും, അതായത് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലെ പോവാണ്, അതായത് ഹൃദയത്തിൽ വസിക്കുകയാണ് മൂന്നാമത്തെ വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. നമ്മൾ എപ്പോഴും പറയാറുണ്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാ രൂപത്തിലുണ്ട് എന്ന് പറഞ്ഞു. ശംഖ്, ചക്ര, ഗദാ, പത്മ, ഇത് നാല് കൈകളോടുകൂടി ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട്. ആനയായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, പക്ഷി ആയിക്കോട്ടെ. പക്ഷേ ഏത് രൂപത്തിലാണ് അത്? ആരാണ് ആ വിഷ്ണു? ക്ഷീരോദക സായി വിഷ്ണു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നത് മൂന്നാമത്തെ വിഷ്ണുവാണ്, ക്ഷീരോദക സായി വിഷ്ണു. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് മനസ്സിലാക്കാം കേട്ടോ. अपरेयं मितस्त्वन्यां प्रकृतिं विद्धि मे परां जीवभूतं മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട്. ഈ എന്താ പറയാ ഈ സന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇതല്ലാതെ, ഭഗവാൻ പറഞ്ഞു ആദ്യം എന്ത് പറഞ്ഞു? എനിക്കൊരു ഭിന്ന പ്രകൃതിയുണ്ട്, 8 അടങ്ങിയതാണ്. അത് നമുക്ക് മനസ്സിലായി, 5+3. അത് മനസ്സിലായി നമുക്ക്. അതല്ലാതെ ഒന്നും കൂടി ഉണ്ട് എന്ന് ഭഗവാൻ ഇപ്പൊ പറഞ്ഞു തരാണ്. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഇതല്ലാതെ, ഇതിന് പുറമെ എന്താണുള്ളത്? അത് ഉത്കൃഷ്ട ശക്തിയാണ്. ഏതാണത്? നമ്മളാണ്, ഈ ജീവജാലങ്ങൾ. നമ്മൾ പറഞ്ഞില്ലേ ഈ ജീവഗണങ്ങൾ എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്. പിന്നെ അധമ ശക്തി എന്ന് പറയുമ്പോൾ ആരാണ്? അധമ ശക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തെയാണ്. അതായത് ഭൗതിക പ്രകൃതിയെ നമ്മൾ എന്ത് പറയും? അധമ ശക്തി അല്ലെങ്കിൽ താഴ്ന്ന ശക്തി. ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങൾ, നമ്മളാണ് ഈ ജീവഗണങ്ങൾ, ജീവാത്മാക്കള് ഉത്കൃഷ്ട ശക്തിയാണ്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഇപ്പോ നമ്മൾ പറഞ്ഞു ജഡവസ്തുക്കൾക്ക് തനിയെ പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനെ പ്രവർത്തിക്കണമെങ്കിൽ ആര് വേണം? ജീവസത്തകൾ വേണം, ജീവഗണങ്ങൾ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ്, നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് ഉത്കൃഷ്ട ശക്തിയാണ്. അപ്പൊ നമ്മൾ കാരണമാണ് ഈ എന്താ പറയാ ജഡവസ്തുക്കൾ ആക്റ്റീവ് ആവുന്നത്, അത് പ്രവർത്തനാശീലമാകുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാൻ പറയുന്നു ചൂഷണം ചെയ്യുന്നു. എന്തിനെ? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ വിഷ്ണു എല്ലാ ബ്രഹ്മാണ്ഡത്തിന്റെ ഉൾപോകിയിട്ട് എന്താ ചെയ്യുന്ന വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ ആ വൈവിധ്യങ്ങളെ ചൂഷണം ചെയ്യുന്നത് ആരാണ്? ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാക്കൾ, അതായത് ജീവഗണങ്ങൾ. നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. അപ്പൊ ഭഗവാന്റെ ഈ ജീവഗണങ്ങൾ മൂലമാണ് ഭൗതിക പ്രകൃതിക്ക് എന്താ പറയാ ആ ഒരു നിലനിൽപ്പുള്ളത്. അല്ലെങ്കിൽ അതിന് നിലനിൽപ്പില്ല, അത് തനിയെ ഒരു ആക്റ്റീവ് അല്ല, തനിയെ പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ ഈ രണ്ടുപേരും ആരാണ്? ഭഗവാന് തുല്യരല്ല. ആര്? ഉത്കൃഷ്ട ശക്തിയായ നമ്മൾ ജീവഗണങ്ങളും പിന്നെ അധമ ശക്തി അതായത് താഴ്ന്ന ശക്തിയായ ഭൗതിക പ്രകൃതിയും ഭഗവാന് തുല്യരല്ല. കാരണം നമ്മളെല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. നമ്മൾ എന്താണ്? ഭഗവാന്റെ ഭഗവാനാണ് നിയന്താവ്. നമ്മളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതിന്റെ അധീനതയിലാണ് ഈ എല്ലാവരും പ്രവർത്തിക്കുന്നത്, ഭൗതിക പ്രകൃതിയും ഈ ജീവാത്മാക്കളും പ്രവർത്തിക്കുന്നത്. മത്തഃ പരതരം പലതരമല്ല, ഇത് പരതരം. മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു ഉപമം കൂടി തരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇതിലെ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നതെന്ന് വെച്ചാല്, അതായത് ഭഗവാൻ പറയണ എനിക്ക് പരമസത്യത്തെ നമുക്ക് മനസ്സിലാക്കി തരാണ് ഭഗവാൻ. അതായത് എനിക്ക് എന്താ പറയാ എനിക്ക് എന്താ പറയാ സമാനമായിട്ട്, അതായത് എനിക്ക് തുല്യമായിട്ട് ഒന്നും തന്നെ ഇല്ല, എന്നേക്കാൾ ശ്രേഷ്ഠമായത് ഒന്നും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ സുപ്രീമസി ഇവിടെ ഭഗവാൻ
എന്താ പറയുക സ്പഷ്ടമായിട്ട് പറഞ്ഞു തരാണ് എല്ലാവർക്കും. അതായത് എന്നേക്കാൾ മുകളിൽ ഒന്നും തന്നെ ഇല്ല, എനിക്ക് ശ്രേഷ്ഠമായത് ഒന്നും തന്നെ ഇല്ല, എനിക്ക് തുല്യമായിട്ടും സമാനമായിട്ടും ഒന്നും തന്നെ ഇല്ല. എങ്ങനെയാണ് ഭഗവാൻ ഉപമ തരികയാണ്. ഇത് ഭഗവാൻ അർജുനനെ ധനഞ്ജയ എന്ന് വിളിക്കും. ധനഞ്ജയ എന്ന് വെച്ചാൽ എന്താ പറയാ ഒരുപാട് സമ്പത്തിനെ എന്താ പറയാ അക്യുമുലേറ്റ് ചെയ്ത ആള്, അതായത് ധനഞ്ജയ അർജുനന്റെ പേരാണ്. അപ്പൊ ഇവിടെ എന്താ ഉപമ തരുന്ന ഭഗവാൻ, ഒരു മാല കാണാം അവിടെ. ഈ മാലയിൽ എന്താണ് മുത്തുകൾ ഇങ്ങനെ എന്താ പറയാ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു അല്ലെ. പക്ഷെ നമുക്ക് കാണുമ്പോൾ മാലയിൽ എന്താ കാണുന്നത്, വെറും മുത്തുകൾ മാത്രമാണ് കാണുന്നത്. പക്ഷെ ഈ മാലയിൽ മുത്തുകൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ അതിന് എന്താണ് വേണ്ടത്, അതിന് വേണ്ടത് എന്താണ്, നൂലാണ് അല്ലെ. നൂലിന്മേൽ അതിപ്പോ നൂലിന്റെ സഹായത്താലാണ് ഈ മുത്തുകളൊക്കെ ഇങ്ങനെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നൂലിനെ നമുക്ക് കാണാനുണ്ടോ, കാണുന്നില്ല. പക്ഷെ നമുക്ക് എന്താ കാണുന്നത്, മുത്തുകളെ മാത്രമാണ് കാണുന്നത്. പക്ഷെ ആ മുത്തുകൾ അതിന്റെ സ്ഥലത്ത് നിൽക്കണമെങ്കിൽ എന്താണ് വേണ്ടത്, അവിടെ നൂല് വേണം. അതേപോലെ ഭഗവാൻ കമ്പയർ ചെയ്യണം. അതായത് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം ഈ എല്ലാ സൃഷ്ടികളെയും ഭഗവാൻ സൃഷ്ടിച്ചു. പക്ഷെ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുമോ, കാണാൻ പറ്റില്ല. അത് എങ്ങനെയെന്ന് വെച്ചാല് ഇപ്പൊ നൂല് കാണുന്നില്ല, പക്ഷെ നമുക്ക് മുത്തുകൾ കാണുന്നുണ്ട്. പക്ഷെ ആ നൂലില്ലെങ്കിൽ മുത്തുകൾ ഇങ്ങനെ ഇണക്കി കോർക്കാൻ പറ്റുമോ, നമുക്ക് പറ്റില്ല. അപ്പൊ എന്താണ്, എല്ലാം അത് എന്താ പറയാ ചിതറിപ്പോവും, പല ദിക്കിലേക്കും പല സ്ഥലത്തേക്കും അത് തെറിച്ചു പോകും അല്ലെ, ആ നൂലില്ലെങ്കിൽ. അതേപോലെ നമ്മളും ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ എന്താണ്, നമുക്ക് കാണുന്നില്ല ഭഗവാനെ. പക്ഷേ നമ്മളിപ്പോ എല്ലാവരും പ്രവർത്തനാശീലമാകുന്നത് എന്തുകൊണ്ടാണ്, ആ ഭഗവാന്റെ ശക്തി മൂലമാണ്, ആ ഭഗവാൻ കാരണമാണ്. പക്ഷെ ഭഗവാൻ നമുക്ക് നൂലിനെ പോലെ, ഇവിടെ നൂല് എങ്ങനെ കാണുന്നില്ലയോ അങ്ങനെ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമുക്കറിയാം മണ്ഡലത്തിൽ എത്രയോ ഗ്രഹങ്ങളൊക്കെ അതിൻ്റെതായ ആ സ്ഥാനത്ത് എങ്ങനെയാണ് നിൽക്കാൻ കഴിയുന്നത്, അതൊക്കെ ഭഗവാന്റെ ഊർജം മൂലം, ഭഗവാന്റെ ആ ശക്തി മൂലമാണ് അതൊക്കെ അതിൻ്റെതായ സ്ഥാനത്ത് എന്താ പറയാ സൂര്യമണ്ഡലത്തിൽ എല്ലാം ആ ഒരു അതിൻ്റെതായ സ്ഥാനത്ത് നിലനിൽപ്പ് അതിനൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്, ഭഗവാന്റെ ആ ഊർജം മൂലമാണ്, ഭഗവാന്റെ ശക്തി കാരണമാണ്, അല്ലാതെ ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു എനിക്ക് സമാനമായതും ഒന്നും തന്നെ ഇല്ല. അപ്പോ എല്ലാം എന്നില് എന്താ പറയാ നൂലിന്മേൽ മുത്തുകൾ ഇണക്കി കോർത്ത പോലെ ഭഗവാൻ എന്താ പറയാ ഭഗവാന്റെ ആ ശക്തി കാരണമാണ് എല്ലാം അതിൻ്റെതായ സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന്. അപ്പൊ അപ്പൊ എന്താണ്, നമ്മുടെ ശരീരം എങ്ങനെയാണ് നമ്മൾ പറയുന്നത്, ഇപ്പൊ നമുക്ക് എന്താ പറയാ നമുക്ക് ഇന്ദ്രിയങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എല്ലാം ഇന്ദ്രിയങ്ങളുണ്ട്. അപ്പോ നമുക്ക് ഈ കണ്ണുള്ളതുകൊണ്ടല്ലേ നമുക്ക് എന്താ, ഈ കണ്ണുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാണുന്നു അല്ലെ. പക്ഷെ നമുക്ക് ഈ കണ്ണുകൊണ്ട് നമ്മളെ കാണാൻ കഴിയില്ല. അപ്പൊ നമുക്കൊരു കണ്ണാടിയുടെ ആവശ്യം വരുന്നു. പക്ഷെ അതേപോലെ നമുക്ക് ഈ കണ്ണുള്ളതുകൊണ്ട് എന്താണ്, ഇപ്പൊ നമ്മൾ ഒരു വഴിയിൽ നടക്കുമ്പോൾ നമുക്കൊരു കുഴി കാണുമ്പോൾ ആ കുഴി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാണ്. എങ്ങനെ മനസ്സിലാവുന്നു, കണ്ണ് മുഖാന്തരമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതേപോലെ ആ ഇന്ദ്രിയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ഇന്ദ്രിയം കൊണ്ട് പക്ഷെ എന്നാ നമുക്ക് ആ കണ്ണിനെ കാണാൻ പറ്റുന്നുണ്ടോ, സ്വയം നമ്മുടെ കണ്ണിനെ നമുക്ക് കാണാൻ പറ്റുമോ, കാണാൻ പറ്റില്ല. അപ്പൊ അതേപോലെ ഭഗവാന് കാരണമാണ് നമ്മളെല്ലാം ഇവിടെ പ്രവർത്തനശീലമാകുന്നത്. പക്ഷെ എങ്കിലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഇന്നലെ പറഞ്ഞു പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. പക്ഷെ നമ്മുടെ കണ്ണുകളിൽ, അതായത് പ്രേമം കൊണ്ട് എഴുതിയ കണ്ണുകളിലൂടെ മാത്രം ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയും. അല്ലാതെ നമുക്ക് ഭൗതികമായിട്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. അപ്പോ അതേപോലെയാണ് ഈ കണ്ണുകളും. നമുക്ക് കണ്ണുള്ളതാണ്, നമുക്ക് എന്താണ് മറ്റുള്ള സാധനങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, സ്പർശിക്കാൻ പറ്റുന്നുണ്ട്. ഇതിനൊക്കെ സഹായമാകുന്നത് ആരാണ്, കണ്ണ്. പക്ഷെ നമുക്ക് കണ്ണിനെ കാണാൻ പറ്റൂ, ഇല്ല. അതേപോലെ ഭഗവാൻ, എല്ലാത്തിനും കാരണം ആരാണ്, ഭഗവാൻ. പക്ഷെ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയാണ് പറഞ്ഞു തരുന്നത്. रसोहम अप्सु कौन्तेय प्रभास्मि शशि सूर्ययो प्रणवः सर्ववेदेषु शब्दके पौरुषं ऋषु. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് എന്തൊക്കെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ നമ്മൾ ഈ കുടിക്കുന്ന വെള്ളം അതാണ് എന്താ പറയാ കുന്തിപുത്ര, ജലത്തിലെ രസവും അപ്സു കൗന്തെയ. അപ്പൊ അപ്സു എന്ന് പറഞ്ഞ വെള്ളം. അപ്പൊ പറയാണ് ഭഗവാൻ ഈ വെള്ളത്തിന്റെ രുചി ഞാനാകുന്നു. അപ്പൊ വെള്ളത്തിനൊരു രുചി ഉണ്ടോ എന്ന് ചോദിച്ചാൽ രുചിയുണ്ട്. പക്ഷെ നമ്മൾ അത് അനുഭവിച്ചറിയപ്പോഴാണ് വെള്ളത്തിനൊരു രുചി ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ്. നമ്മൾ ഒരുപാട് ദാഹിച്ച് കഴിഞ്ഞ വേനൽക്കാലത്ത് ഒരുപാട് ദാഹിച്ച് കുറെ നേരത്തിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിനൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വെള്ളത്തിനൊരു രുചി ഉണ്ട് എന്ന്. കാരണം കടലിന്റെ വെള്ളം നമുക്കറിയാം, അത് ഉപ്പ് വെള്ളമല്ലേ, ഉപ്പ് രസം ഉണ്ടാവും. അപ്പൊ ഇവിടെ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ ആ ഒരുപാട് ദാഹിച്ചതിന് ശേഷം വെള്ളം കുടിക്കുമ്പോൾ എന്താണ്, ആ വെള്ളത്തിനൊരു രുചിയുണ്ട്. അത് ഭഗവാൻ പറയുന്നു ആ രുചി ഞാനാകുന്നു. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഞാനാകുന്നു. അപ്പോ സൂര്യനും ചന്ദ്രനാകട്ടെ അവർക്ക് തനിയെ ഒരു പ്രകാശമില്ല. അത് ഭഗവാന്റെ ആ ഒരു ശരീരത്തിലെ വെളിച്ചം നമ്മൾ പറഞ്ഞില്ലേ ബ്രഹ്മജ്യോതി, അതേപോലെ ഭഗവാന്റെ ആ
വെളിച്ചം മൂലമാണ്, ഭഗവാന്റെ ശക്തി മൂലമാണ് ഇവർക്കൊക്കെ ഒരു വെളിച്ചം കിട്ടുന്നത്. സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ. അപ്പൊ ചന്ദ്രന് നിലാവുണ്ട് അല്ലെ, അതേപോലെ സൂര്യന്റെ പ്രകാശം. ഇതൊക്കെ ആരാണ് ഇതിനൊക്കെ കാരണം? ഭഗവാൻ തന്നെ. അപ്പൊ പറഞ്ഞു അവരിലെ പ്രകാശവും ഞാനാകുന്നു. പിന്നെ വേദമന്ത്രങ്ങളിലെ പ്രണവവും ഞാനാണ്. പ്രണവ മന്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോ നമുക്ക് ഓം നമ ശിവായ എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ നമ ശിവായ എന്ന് മാത്രമല്ല നമ്മൾ പറയാം, ഓം എന്ന് പറയും. അപ്പൊ ആ ഓം ആരാണ്? ഭഗവാൻ ആകുന്നു. ഭഗവാൻ പറയുന്നു ആ ഓം ഞാനാണ്. പ്രണവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓം. അപ്പൊ ആ പ്രണവവും ഞാനാകുന്നു. പ്രണവം എന്ന് പറഞ്ഞാൽ ഓമാണ്. അപ്പൊ ആ പ്രണവം വേദമന്ത്രങ്ങളിലെ പ്രണവം ഞാനാകുന്നു. അപ്പൊ നമുക്കറിയാം ഏത് മന്ത്രം ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഓം എന്നിടും. ആ ഓം ആരാണ്? ശ്രീ ഭഗവാൻ കൃഷ്ണനാണ്. പിന്നെ ആകാശത്തിലെ ശബ്ദവും ഞാനാണ്. അപ്പൊ ആകാശത്തിന് ഒരു ശബ്ദമുണ്ട്. നമുക്കറിയാം പഞ്ചഭൂതങ്ങൾക്കും ഓരോന്നും ഓരോ എന്താ പറയാ തന്മാത്ര ഉണ്ട്. അങ്ങനെ ആകാശത്തിനുള്ള തന്മാത്ര എന്താണ്? ശബ്ദമാണ്. പിന്നെ പറഞ്ഞു പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. നമ്മൾ പറയില്ലേ പുരുഷന്മാരെ കാണുമ്പോൾ നമ്മൾ ഒരു എന്താ പറയാ പുരുഷത്വം എന്ന് പറയുന്നത് എന്താണ്? അത് ആ ഭഗവാന്റെ ആ ശക്തിയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞ ആ പുരുഷന്മാരിലെ നമ്മൾ കാണുന്ന ആ പൗരുഷം എന്താണ്? അത് ഭഗവാനാകുന്നു. ഭഗവാൻ അങ്ങനെ പറയാണ്. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജവും ഞാനാണ്. ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ വീണ്ടും ഇവിടെ ഓരോ കാര്യങ്ങൾ പറയണേ, ഞാൻ ആരൊക്കെ ആകുന്നു എന്ന് പറയാണ്. അപ്പൊ സർവ്വചരാചരങ്ങളുടെ നമ്മൾ പറഞ്ഞു, അത് ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ അത് എന്തുമായാലും ഭഗവാൻ തന്നെ എന്താണ്? സർവഭൂതാന ബീജം മാം. അപ്പൊ ആ കാണുന്ന എല്ലാത്തിനും അതിന്റെ ആ ഉറവിടമാരാണ്? ഭഗവാനാകുന്നു. ഭഗവാൻ മൂലമാണ് ഈ നമ്മൾ കാണുന്ന സർവ്വചരാചരങ്ങൾക്കും ഒരു എന്താ പറയാ ആ എക്സിസ്റ്റൻസ് എന്ന് നമ്മൾ പറയാം, അസ്തിത്വം ഉണ്ടാകുന്നത് ഭഗവാൻ കാരണമാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും. അപ്പൊ നമുക്ക് ഒരാളെ കാണുമ്പോൾ അവർക്ക് വളരെയധികം ബുദ്ധി ഉണ്ടല്ലേ, അവർ വളരെ ഇന്റലിജന്റ് എന്ന് നമ്മൾ പറയുമ്പോൾ ആ ബുദ്ധിശക്തി ആരാണ്? അത് ഭഗവാനാകുന്നു. പിന്നെ ബുദ്ധിമാൻ. പിന്നെ തേജസ്വികളുടെ തേജസ്സും ആരാണ്? ആ ഭഗവാൻ തന്നെയാകും. നമുക്ക് ഒരാൾക്ക് തേജസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ആ തേജസ് ആരാകുന്നു? അതും ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാൻ ഞാൻ ആകുന്നു എന്ന് ഭഗവാൻ പറയാണ്. ये चैव सात्विका भावा राजस्तामसश्चये मत्त एवेति तान् विद्धि നത്വഹം തേഷു തേ മയി. സാത്വികകളും രാജസങ്ങളും താമസങ്ങളും എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഞാൻ അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോ നമുക്കറിയാം നമ്മൾ എന്താണ്? നമ്മൾ 3 ഗുണങ്ങളുടെ സമ്പർക്കത്തിലാണ് നമ്മൾക്ക് ഓരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളല്ല കർമ്മം ചെയ്ത് നമ്മൾ ആ 3 ഗുണത്തിൽ പെട്ടിട്ടാണ്. ചിലപ്പോൾ നമ്മൾ സത്വഗുണത്തിലുള്ളപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യും, നമ്മൾ തമോ ഗുണത്തിലുള്ളപ്പോൾ തമോ സ്വഭാവമാകുമ്പോൾ നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കളിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഈ 3 ഗുണങ്ങളെ ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാന്റെ ഒരു അംശമാണ്. അതായത് ബഹിസ്ഫുരണങ്ങളാണ് ഭഗവാൻ പറയണത്. പക്ഷെ ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. ഈ ഗുണങ്ങളൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്നും പറഞ്ഞു ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഭഗവാൻ അതിന്റെ അധീനനല്ല, ഭഗവാൻ അതിന്റെ അധിപനാണ്. ഗുണങ്ങളുടെ അധിപനാണ് ഭഗവാൻ. അപ്പൊ ഈ ഗുണങ്ങള് ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു രാജാവ് ഒരു നിയമങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പ്രജകൾക്കുള്ളതാണ് ആ നിയമം എന്നും പറഞ്ഞ് രാജാവിന് ബാധിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ ഇതൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഭഗവാൻ അതിൽ നിന്നും എന്താ പറയാ അതിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. അപ്പൊ ഭഗവാനെ ഇതൊന്നും ബാധിക്കുകയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ തന്നെയാണ്. കാരണം അവന്റെ ഒരു എന്താ പറയാ ബഹിസ്ഫുരണങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എന്നും പറഞ്ഞ് ഭഗവാൻ അതിന്റെ അധീനതയിലല്ല. അപ്പൊ ഇതിൽ എന്താ പറയാ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയാ ഈ ഭഗവാന്റെ 3 ഗുണങ്ങളാവട്ടെ, ഭൗതിക പ്രപഞ്ചമാവട്ടെ, ഉത്കൃഷ്ട ശക്തിയായ ജീവഗണങ്ങളാവട്ടെ എല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ നമ്മുടെയൊക്കെ അധിപൻ ആരാണ്? ഭഗവാനാണ്. നമുക്കറിയാലോ ഭോക്താരം യജ്ഞ തപസ. അപ്പൊ ഭഗവാനാണ് ഭോക്താവ്. നിയന്താവ് ആരാണ്? ഭഗവാനാണ്. ഭോക്താവ് ആരാണ്? ഭഗവാൻ. അധിപൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാം ഞാൻ തന്നെ എന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ മനസ്സിലാക്കി തരാണ്. പക്ഷെ ഭഗവാന് ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ നിർഗുണനാണ്. ഭഗവാൻ ഈ ഗുണത്തിലൊന്നും പെടുന്നില്ല. ഭഗവാന് സത്വഗുണോ തമോ ഗുണോ രജോ ഗുണം ഇതൊന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കും. നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ നിർഗുണ എന്ന് വിളിക്കുക. എന്നും പറഞ്ഞ് ഭഗവാന് ഗുണങ്ങളില്ല എന്നല്ല, ഭഗവാന്റെ ഗുണം അതീന്ദ്രിയമായ ഗുണമാണ്, അത് ഭൗതികമല്ല. അതുകൊണ്ട് നിർഗുണനാണ്. പക്ഷെ ഈ മായാവാദ ആൾക്കാർ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു വ്യക്തമായ രൂപമില്ല എന്നും ഭഗവാന്റെ വെളിച്ചത്തിലേക്ക് ലയിക്കണമെന്ന് വിചാരിക്കുന്ന ആ മായാവാദ ആൾക്കാർ എന്താണ് അവര് പറയുന്നത് എന്താണ്? ഭഗവാൻ നിർഗുണനാണ്, ഭഗവാൻ അരൂപമാണ്, ഭഗവാൻ രൂപമില്ല. നമുക്കറിയാലോ ഭഗവാൻ ഒരു
ധാമമുണ്ട്, ഭഗവാന് ശ്യാമസുന്ദര രൂപമുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു ധാമം, ഗോലോക ധാമമുണ്ട്. അപ്പൊ ഭഗവാൻ അത് തീർച്ചയായിട്ടും ഇനി അത് വീണ്ടും വീണ്ടും വരുന്ന ശ്ലോകങ്ങളിലൊക്കെ അത് ഭഗവാൻ പറഞ്ഞു തരും നമുക്ക്. അപ്പൊ ഭഗവാൻ അരൂപമല്ല, ഭഗവാൻ നിർഗുണം എന്ന് പറയുമ്പോൾ എന്താണ്, ഭൗതിക ഗുണങ്ങൾ ഇല്ല. ഭഗവാൻ ഗുണാതീതനാണ്, ഗുണങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു വ്യക്തിയാണ്. ദൈവീഹേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞു 3 ഗുണങ്ങൾ ആരാ ഉണ്ടാക്കിയത്, ഭഗവാൻ തന്നെ ഉണ്ടാക്കിയത് എന്നും പറഞ്ഞ് ഭഗവാൻ പറയാണ്. പക്ഷെ ഈ 3 ഗുണങ്ങൾ നമ്മൾ വിചാരിച്ചിട്ട് നമുക്ക് എന്താ പറയുക, അതിജീവിക്കാൻ കഴിയും, മറികടക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ എന്താ പറയാ, വളരെയധികം എന്താ പറയുക, ശക്തിയോട് കൂടിയതാണ് ഈ 3 ഗുണങ്ങൾ. കാരണം ഇത് ഭഗവാന്റെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാനിൽ നിന്ന് വന്നത് അത്രയും പവർ ഉണ്ടാവുമല്ലോ. പക്ഷെ നമ്മളെ കൊണ്ട് നമ്മൾ വിചാരിച്ചാലും ഇതിനെ അതിജീവിക്കാൻ കഴിയില്ല. പക്ഷെ എങ്ങനെ കഴിയും, ഭഗവാൻ അതും പറഞ്ഞു തരുന്നുണ്ട്. അതായത് എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ആർക്ക് സാധിക്കും, ആരാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഭഗവാനിലെ പൂർണ്ണ വിശ്വാസത്തോടെ മനസ്സും ബുദ്ധിയും ഉറപ്പിച്ച് ആരാണോ നിർത്തുന്നത്, ആരാണോ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഈ ഗുണങ്ങൾക്ക് അപ്പുറത്ത് ഗുണങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയും, അതിനെ മറികടക്കാൻ കഴിയും. അപ്പൊ എന്താ നമ്മൾ സംഭവിക്കുന്നത്, നമുക്ക് ഈ 3 ഗുണങ്ങളെ നമ്മൾ അതിജീവിക്കുമ്പോൾ നമ്മൾ ഗുണാതീതരാകുകയാണ്. ഗുണാതീതരാകുമ്പോ എന്താണ്, നമുക്ക് ആ വിശുദ്ധ സത്വം എന്ന് പറയും. 3 ഗുണങ്ങൾക്കും ഉപരിയാണത്. അതായത് വിശുദ്ധ സത്വമല്ല, രജസല്ല, തമസല്ല, പക്ഷെ അത് വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ കയറും ഈ ഗുണാതീതരാകുമ്പോൾ. അതാണ് ഈ ബ്രഹ്മ നിർവാണം എന്ന് നമ്മൾ പറയില്ലേ. ഭൗതിക പ്രപഞ്ചത്തിലെ 3 ഗുണങ്ങളുണ്ട്. പക്ഷെ ഈ ബ്രഹ്മ നിർവാണം എന്ന് പറയുമ്പോൾ അവരെന്താ ചെയ്യണേ, അവർ ഈ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർ വിശുദ്ധ സത്വത്തിലായിരിക്കും. ആരാണത്, ഭക്തന്മാരാണ്. കാരണം അവർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും, ഭഗവാനിലെ സമർപ്പണ ബോധം ഉണ്ടാവും, പിന്നെ ബുദ്ധിയും മനസ്സും ഒക്കെ ഭഗവാനിലെ ഉറപ്പിച്ച് ശരണം പ്രാപിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മാത്രം ഭഗവാന്റെ ഈ ശക്തിയെ നമുക്ക് മറികടക്കാൻ പറ്റുള്ളൂ. 3 ഗുണങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ ഈ 15ഉം 16ഉം ശ്ലോകത്തിൽ ഭഗവാൻ 2 കാര്യങ്ങൾ പറഞ്ഞുതരാണ്. എന്താണെന്ന് വെച്ചാല് 15ൽ പറയാണ് എങ്ങനെയുള്ള ആൾക്കാർ, 4 തരത്തിലുള്ള എങ്ങനെയുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരില്ല, അത് പറയാണ്. പിന്നെ 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു എങ്ങനെയുള്ള 4 തരത്തിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരും. അതാണ് പറയുന്നത്. അപ്പൊ 15ാമത്തെ ശ്ലോകം പറയാണ്, നമാം ദുഷ്കൃതിനോ മൂഢാഹ പ്രപദ്യന്തെ നരാധമഃ മായായാ പ്രഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഹ. ദുഷ്കൃതമായ മൂഢന്മാരും മനുഷ്യന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ആരാണ് പ്രാപിക്കാത്ത ഭഗവാനെ ശരണം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. 4 തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാൻ പറയുന്നത്. അതായത് മൂഢന്മാര്, ആദ്യത്തേതാരാണ്, മൂഢന്മാര്. രണ്ടാമത്തേത് മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. 4ാമത്തേത് എന്താ പറയാ, ഭഗവാൻ പറഞ്ഞു നിരീശ്വരവാദികൾ. ഈ 4 പേരെന്താണ്, ഭഗവാനിലെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്, എന്നിലെ ശരണം പ്രാപിച്ചാൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ആ 3 ഗുണങ്ങൾക്കും അതീതരായിട്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ശരണം പ്രാപിക്കാത്ത 4 തരം ആൾക്കാരെയാണ് ഭഗവാൻ പറഞ്ഞ മൂഢന്മാരാണ്, മനുഷ്യ അധമന്മാരാണ്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്, പിന്നെ നിരീശ്വരവാദികളാണ്. ഈ 4 പേരും ഭഗവാനെ ശരണം പ്രാപിക്കില്ല. അപ്പൊ അതിന് ഉദാഹരണം ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെ മൂഢന്മാർ, അവര് എന്താണെന്ന് നോക്കാം നമുക്ക്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്നവർക്ക്. അപ്പൊ ഭഗവാനു വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പൊ കഴുത, എന്തുകൊണ്ട് കഴുതയെ ഉദാഹരണം കൊടുക്കുന്നത്, ഇപ്പൊ നമുക്ക് കാണാം കാലത്ത് തൊട്ട് രാത്രി വരെ ഒരുപാട് പണം സമ്പാദിക്കണം. കാരണം പണം സമ്പാദിച്ച എന്താണ് അതിന്റെ ഉപയോഗം, എന്താണ്, നമുക്ക് ഒരുപാട് ഭൗതിക കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലെ. അതെന്താണ്, അപ്പൊ നമ്മളൊക്കെ തോന്നൽ എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് ഭഗവാൻ, അത് ഞാൻ ആസ്വദിക്കണം, ഒരു ജീവിതമേ ഉള്ളൂ, അത് നമ്മൾ അടിച്ചു പൊളിക്കണം. ഇങ്ങനെയുള്ള ചിന്താഗതി വെച്ച് രാവിലെ തൊട്ട് രാത്രി വരെ കഴുതകളെ പോലെ പണിയെടുക്കും എന്നാണ് പറയുന്നത്. അതാണ് മൂഢന്മാർ, വിഡ്ഢികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് ഒന്നേ ഉള്ളൂ, ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ പണിയെടുത്ത് ആ പണിയുടെ ആ ഒരു പ്രതിഫലം എനിക്ക് തന്നെ വേണം, ഭഗവാന് കൊടുക്കുന്നില്ല, അത് സ്വയം അനുഭവിക്കണം എന്നുള്ള ചിന്തയാണ് അവർക്ക്. അപ്പൊ അത് കഴുതയെ പോലെ ഉദാഹരണം കൊടുത്തേക്കുക. കാരണം എന്താ വെച്ചാല്, ഇപ്പൊ കഴുതകളെ നമ്മൾ എന്തിനാ ഉപയോഗിക്കുക, ഒരുപാട് ഭാരം ചുമക്കുന്ന ജോലികൾ കഴുതയ്ക്ക് കൊടുക്കും. പക്ഷെ എന്താണ്, ഈ കഴുത എവിടെയും പോവാതെ ആ ഉടമസ്ഥൻ എന്താണോ ചെയ്യിപ്പിക്കുന്ന പണികൾ അതൊക്കെ ചെയ്തുകൊണ്ട് ആ ഉടമസ്ഥന്റെ പിന്നാലെ പോകും. എന്നിട്ട് എന്താണ്, പുല്ല് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ആ കഴുത എന്താ ചെയ്യുന്നത്, ആ ഉടമസ്ഥൻ ഇടുന്ന ഒരു പിടി പുല്ലിന് വേണ്ടിയിട്ട് കാലത്ത് തൊട്ട് രാത്രി വരെ ഒരുപാട് പണി, എന്താ പറയുക, ഭാരപ്പെട്ട പണി ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഭാരം ചുമന്നുകൊണ്ടേയിരിക്കും കഴുതകൾ. അങ്ങനെയാണ് ചില മനുഷ്യന്മാരും. അതാണ് ഭഗവാൻ പറയാം, വിഡ്ഢികളാണ് അവരൊക്കെ, മൂഢന്മാരാണ്. കാരണം
അവിടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, ഞാൻ ഒരുപാട് കഷ്ടപ്പെടണം കാലത്ത് തൊട്ട് വൈകിട്ട് വരെ, എന്നിട്ട് ആ കഷ്ടപ്പെട്ട് കിട്ടുന്നതെല്ലാം ഞാൻ സ്വയം അനുഭവിക്കണം. അത് മാത്രമാണ് അവർക്ക് ചിന്ത. ഇങ്ങനെയുള്ള ആൾക്കാർ എന്നെ പ്രാപിക്കില്ല എന്ന് ഭഗവാൻ പറയാം. നരാധമന്മാർ നരൻ എന്ന് വെച്ചാൽ മനുഷ്യനാണ്. അപ്പൊ മനുഷ്യന്മാരിൽ അധമനാണ്, ഏറ്റവും താഴെയുള്ള ആ വ്യക്തി എന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുന്നത്, ഭഗവാൻ ഏറെ താണവനും. അതായത് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. അപ്പൊ ഈ നരാധമൻ എന്ന് പറഞ്ഞാൽ താഴ്ന്ന സ്ഥലത്തിൽ നിൽക്കുന്ന ആളാണ്. ഈ അങ്ങനെയുള്ള നരാധമൻ പോലും ഭഗവത്ഗീതയാകുന്ന ആ ഭഗവാന്റെ വാണി കേൾക്കുമ്പോ എന്താണ്, മുക്തി നേടാൻ കഴിയും. പക്ഷെ അവരത് ചെയ്യില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ നമ്മൾ പറയില്ലേ, നമുക്കും അനിമൽസിനും എന്താ വ്യത്യാസം? അതായത് നമുക്ക് ഭഗവാൻ ബുദ്ധി തന്നിട്ടുണ്ട്. നമ്മൾ ധർമ്മം ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ മൃഗത്തെക്കാൾ നമ്മൾ കുറച്ച് ഒരു ഉച്ചസ്ഥാനത്തിൽ നിൽക്കാൻ കഴിയുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളും ബാക്കി എന്താ പറയാ, ഊണ് കഴിക്കുക, ഉറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പിന്നെ നമ്മൾ പ്രതിരോധം ചെയ്യുക, ഇത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എപ്പോ നമ്മൾ ധർമ്മം ചെയ്യുന്നില്ല, അപ്പൊ നമ്മൾക്കും മൃഗത്തിനും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർ എന്താണ്? നരാധമന്മാരാണ്. അപ്പൊ ഭഗവത്ഗീത ജ്ഞാനമുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവര് നരാധമന്മാരാണ്. പിന്നെ ദുഷ്കൃതികൾ എന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവരാണ്. അതെന്താ വെച്ചാൽ അവർക്ക് ഒരുപാട് ബുദ്ധി ഉണ്ടാവും, അവർക്ക് ഒരുപാട് നോളജ് ഉണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ ആ എന്താ പറയാ, അവരുടെ ജ്ഞാനം എന്താന്ന് പറയാ, ഈ മായ അപഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. അവരുടെ ജ്ഞാനം എന്താണ്? ഈ മായത്താൽ അപഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. അതായത് അവർ ആരൊക്കെയാണ്? തത്വചിന്തകരാണ്, കവികളാണ്, സാഹിത്യകാരന്മാരാണ്, പിന്നെ ശാസ്ത്രജ്ഞന്മാർ. അവരൊക്കെ എന്താണ്? ഈ മായത്താൽ അവരുടെ ഈ മായ എന്താ ചെയ്യുന്നത്? നമ്മളെ വഴി തെറ്റിക്കുകയാണ്, നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റാണ് ചെയ്യുന്നത്. ആരാണ് മായ എന്ന് പറഞ്ഞാൽ ഈ 3 ഗുണങ്ങൾ. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം നമ്മൾ കാണുന്നത് ഇത് മായാലോകമാണ്. കാരണം കർമ്മലോകമാണ്. ഇവിടെ നമ്മൾ മായയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഇൻചാർജ് എന്ന് പറഞ്ഞ സൂപ്പർവൈസർ ആരാണ്? അത് ദുർഗാദേവിയാണ് ഇതിന്റെയൊക്കെ നോക്കി നടത്തുന്ന ആള്. അപ്പൊ നമ്മൾ എന്താണ്? ഈ മായ കൊണ്ട് നമ്മൾ എന്താണ്? നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാനുള്ള വഴി നമ്മൾ മറന്നു പോവുകയാണ് ഈ ഗുണങ്ങളാല്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ അത് പറ്റുള്ളൂ. പിന്നെ 4മത്തെ ആസുര സ്വഭാവികള്. ആരാണ് ആസുര? ആസുര എന്ന് പറഞ്ഞാൽ ഡിമാനിയേക്ക് എന്ന് പറയും. അതായത് ആസുരന്മാരാരാണ്? ആസുരം ഭാവ്യം ആശ്രിത എന്ന് പറയുമ്പോൾ 4മത്തെ ദുഷ്കൃതികൾ ആരാണ്? ഇവർ തികച്ചും നാസ്തികരാണ്. അതായത് ഭഗവാൻ എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു വിശ്വാസവും ഉണ്ടാവില്ല. ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങളെ അവര് നിഷേധിക്കുകയും ചെയ്യും. അവര് ഭഗവാനെ നിഷേധിക്കുകയും ഭഗവാന്റെ അസ്തിത്വത്തെ നിഷേധിക്കും, ഭഗവാനെ നിന്ദിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരാണ് 4മത്തെ ആസുര സ്വഭാവികൾ. അപ്പൊ ഈ 4 പേരും ഭഗവാൻ പറയണേ എന്നെ ഒരിക്കലും അവര് പ്രാപിക്കുന്നില്ല. പിന്നെ ഇപ്പൊ പറയുന്നു 4 പേര് ആരൊക്കെയാണ് എന്നെ പ്രാപിക്കുക? ചതുർവിധാ ഭജന്തേ മാം ജനാഹ സുകൃതിനോർജുനഃ ആർത്തോ ജിജ്ഞാസുരർത്ഥാതി ജ്ഞാനീ ച ഭരതർഷഭ. അപ്പൊ ആദ്യം പറഞ്ഞത് 4 പേര് പ്രാപിക്കില്ല, ഇപ്പൊ 4 പേര് എന്നെ പ്രാപിക്കുന്നു. ആദ്യം പറഞ്ഞത് ദുഷ്കൃതികളാണ്, ദുഷ്കൃതി എന്ന് പറഞ്ഞാൽ പ്രാപിക്കാത്തത്. ഇപ്പൊ സുകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആരൊക്കെയാണ്? ഫസ്റ്റ് ദുഃഖിതനാണ്, പിന്നെ ധനകാംക്ഷി എന്ന് പറഞ്ഞാൽ ധനത്തിന് വേണ്ടി, അതായത് എന്താ പറയാ, ഒരുപാട് പണം നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി വരുന്നവൻ. പിന്നെ ദുഃഖിതൻ, ജീവിതത്തിൽ ഏറെ ദുഃഖം അനുഭവിച്ച ഒരു വ്യക്തി. പിന്നീട് ജിജ്ഞാസു, ആകാംക്ഷയുള്ള വ്യക്തി. എന്താണ് ഭഗവാൻ, എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീത എന്താണ് ഇതിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, മനസ്സിലാക്കാനുള്ള ആകാംക്ഷ കൊണ്ടുവരുന്നത്. പിന്നെ എന്താണ്? പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അവർക്ക് ഓൾറെഡി ജ്ഞാനം ഉണ്ടായിരിക്കും, എങ്കിലും ആ പരമസത്യത്തെ ശരിക്കും ഒരു അപേക്ഷയില്ലാണ്ട് ഭഗവാനെ മാത്രം അന്വേഷിക്കുക. അതായത് അവർക്ക് ദുഃഖമായിട്ടോ അല്ലെങ്കിൽ ധനാകാംക്ഷയായിട്ടോ ജിജ്ഞാസായിട്ടോ ഒന്നും അല്ല അവർ വരുന്നത്. അവർ പരമസത്യത്തെ ശരിക്കും മനസ്സിലാക്കാൻ മാത്രം വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത് നമുക്ക് ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു ഗജേന്ദ്ര, ഈ ആന കാണുന്നുണ്ട്. ഈ ആനയുടെ പേര് ഗജേന്ദ്ര എന്നാണ്. അപ്പൊ ഇത് ഗജേന്ദ്ര സ്തുതി, ഗജേന്ദ്ര മോക്ഷം നിങ്ങളൊക്കെ കേട്ട് കാണും അല്ലെ? അപ്പൊ ഈ ഗജേന്ദ്ര സ്തുതി എന്താണ്? ഗജേന്ദ്ര സ്തുതി ഭാഗവതത്തിൽ വരും, വളരെ വളരെ എന്താ പറയുക, പ്രാധാന്യം നേടിയതാണ്. അപ്പൊ ഈ ഗജേന്ദ്രൻ എന്തായിരുന്നു? ആ ഗജേന്ദ്രൻ ആദ്യത്തെ ജന്മത്തിലെ ഒരു രാജാവായിരുന്നു, ഇന്ദ്രദ്യുമ്ന എന്നുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ ഈ രാജാവ് വളരെയധികം ദൈവഭക്തി ഉള്ള ആളായിരുന്നു. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് ചെയ്ത വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഒരു ദിവസം തപസ്സിങ്ങനെ എന്താ പറയാ, ഭഗവാന്റെ ധ്യാനത്തിലിരിക്കുമ്പോൾ അവിടെ അഗസ്ത്യ മുനി വരികയാണ്. അപ്പൊ നമുക്ക് സാധാരണ നമുക്കറിയാം, എന്താ പറയാ, നമ്മളെയൊക്കെ ഗുരുക്കന്മാർ, നമുക്ക് വയസ്സിൽ മുതിർന്ന ആൾക്കാർ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് അവരെ ആദരവോടെ നമ്മൾ പ്രണമിക്കും അല്ലെ? അപ്പൊ അങ്ങനെ അഗസ്ത്യ മുനി വരുമ്പോ പക്ഷെ ഈ രാജാവ് പാവം എന്താണ്, ഭഗവാനെ ധ്യാനത്തിലായിരുന്നു. പക്ഷെ അതുകൊണ്ട് എന്താണ്, ഈ അഗസ്ത്യ മുനി വന്നത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാല്,
അഗസ്ത്യ മുനിക്ക് ദേഷ്യം വരാണ്. അതായത് ഞാൻ വന്നിട്ട് പോലും നീ എഴുന്നേറ്റ് നിന്നില്ല, എന്നെ പ്രണമിച്ചില്ല, അപ്പൊ നിനക്കൊരു മതം പിടിച്ച ആനയെ പോലെയാണ് നീ എന്നും പറഞ്ഞ് നീ നീ ഒരു ആനയാവട്ടെ എന്നും പറഞ്ഞ് ശപിക്കുകയാണ്. അങ്ങനെ ആ ഇന്ദ്രദ്യുമ്ന രാജാവ് ഒരു ആനയാവുന്നതാണ് ഗജേന്ദ്ര. അതാണ് ഗജേന്ദ്ര. അപ്പൊ ഒരു ആനയാവാണ് ആ ഇന്ദ്രദ്യുമ്ന രാജാവ്. അവസാനം ആനയായിട്ട് എന്താണ്, ആനയായിട്ട് ഒരു ദിവസം ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിഹരിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം അവർക്ക് വെള്ളം ദാഹിക്കുമ്പോൾ അവരൊരു തടാകത്തിന്റെ അടുത്തേക്ക് വരികയാണ്. ആ തടാകത്തിന്റെ അടുത്തേക്ക് വരുമ്പോ എന്താണ്, അവിടെ ഒരു തടാകത്തിൽ ഭാര്യയും മക്കളൊക്കെ വെള്ളം കുടിച്ച് അവര് പോയി. പക്ഷെ ഈ ഗജേന്ദ്രൻ എന്താണ്, ആ വെള്ളത്തിൽ ഇങ്ങനെ ആസ്വദിച്ച് കളിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ മുതല കണ്ടോ, ആ മുതല എന്താ ചെയ്തന്നെ, ആ ആനയുടെ കാല് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ മുതല എന്താണ്, ആ മുതലയും ഒരു ഗന്ധർവനാണ്. അതും ഒരു ശാപം കൊണ്ട് എന്താ പറയാ ഒരു മുതലയായതാണ്. അപ്പൊ ഈ രാജാവിന്റെ പേരെന്താണ്, ഗന്ധർവന്റെ പേരെന്താണ്, ഉഹു എന്ന് പറയും. ഉഹു എന്ന ആ ഗന്ധർവൻ ഒരു ദിവസം എന്താണ്, ഒരു ഋഷി വെള്ളത്തിലിരുന്ന് ഇങ്ങനെ എന്താ പറയാ, അവർ ഈ സന്ധ്യാവന്ദനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ. പക്ഷെ അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഉഹു എന്ന ഗന്ധർവൻ ഒരു കളിതമാശ എന്ന പോലെ വെള്ളത്തിന്റെ അടിയിൽ കൂടെ വന്നിട്ട് ആ ഋഷിമുനിയുടെ കാല് പിടിച്ചു വലിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യം വന്നിട്ട് ശപിക്കുകയാണ്. അപ്പൊ നിനക്ക് വെള്ളത്തിൽ കളിക്കാൻ വളരെയധികം നിനക്ക് എന്താ പറയാ ഉത്സാഹം ഉണ്ടല്ലേ, അപ്പൊ നീ ഒരു മുതലയായി ജനിക്കുകയെന്നും പറഞ്ഞ് ശാപം കൊടുക്കാണ് ആ ഉഹു എന്ന ഗന്ധർവന്. അപ്പൊ ആ ഗന്ധർവൻ മുതലയായി ജനിച്ചു, ഈ രാജാവ് ആനയായും ജനിച്ചു. അപ്പൊ ഈ ആന ഇവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, ഈ ഉഹു എന്ന ഗന്ധർവൻ ആ മുതലയായ എന്താ പറയാ ആ മുതലയുടെ രൂപത്തിലുള്ള ആ ഗന്ധർവൻ വന്നിട്ട് ആനയുടെ കാല് പിടിക്കുകയാണ്. ആനയുടെ കാല് പിടിച്ച് അങ്ങനെ ആനയുടെ കാല് വിടുന്നില്ല. അപ്പൊ നമുക്കറിയാം ആന ഒരുപാട് ശക്തിയുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും വെള്ളത്തിൽ ആരാണ് കൂടുതൽ ശക്തിവാൻ എന്ന് പറഞ്ഞാൽ അത് എന്താ പറയാ മുതലയാണ്. അപ്പൊ ആ മുതലയും ആനയും ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ യുദ്ധം ചെയ്ത് ഒരു തരത്തിലും മുതല കാല് വിടുന്നില്ല ഈ ആനയുടെ. അങ്ങനെ ഇരിക്കെ പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ മുജ്ജന്മ സുഹൃതം, അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഭക്തി ചെയ്തത് കൊണ്ട് എന്താണ്, ആ ഭഗവാൻ ഓർമ്മശക്തി കൊടുക്കാണ് ഈ ആനയ്ക്ക്. ആ ആനയ്ക്ക് ഓർമ്മശക്തി തിരിച്ചു വരികയാണ്. അതായത് അദ്ദേഹം ചെയ്ത ആ കൃഷ്ണനോട്, അത് വിഷ്ണുവിനോടുള്ള ആ ഭക്തി ഓർമ്മ വന്ന് അത് സ്തുതിക്കുകയാണ്. ആ സ്തുതി ചെയ്തിട്ട് എന്തായിരുന്നു, ആ അടുത്തന്നെ ഒരു താമരപ്പൂ ഉണ്ടായിരുന്നു. ആ താമരപ്പൂവിനെ ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ മുകളിലേക്ക് കാണിക്കുകയാണ്. നമുക്കറിയാം ഭഗവാനുണ്ട്, ലോകമുണ്ട് മുകളിൽ. അപ്പൊ ഈ താമരപ്പൂ പിടിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ്. അങ്ങനെ മുകളിലേക്ക് കാണിച്ച് ഭഗവാന് താമരപ്പൂ സമർപ്പിക്കുമ്പോ എന്താ സംഭവിക്കുക, ഭഗവാൻ പ്രീതിപ്പെടും. ഭഗവാൻ എന്താണ്, നമ്മുടെ ഭാവം മാത്രമേ നോക്കുള്ളൂ. നമ്മളൊരു പ്രാണിയാണോ, മൃഗമാണോ, പക്ഷിയാണോ, നമ്മളൊരു മനുഷ്യനാണോ ഒന്നും നോക്കില്ല. നമ്മുടെ ഭാവമാണ്. ശുദ്ധമായ ഭാവത്തോടു കൂടി നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കും. അത് നമുക്ക് 9ാം അധ്യായത്തിൽ മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെ ഒരു താമരപ്പൂ കൊടുക്കുമ്പോൾ ഭഗവാൻ ഉടനടി ഗരുഡന്റെ പുറത്ത് കയറി ഭഗവാൻ വരികയാണ്. ഭഗവാൻ വന്ന് ആ വിഷ്ണു ചക്രത്താൽ എന്താ പറയാ മോചിപ്പിക്കുകയാണ്. ആരേനെ, ഈ എന്താ പറയാ ആനേനെ മോചിപ്പിക്കുകയാണ്. അങ്ങനെ ആ മുതലയ്ക്കും ആനയ്ക്കും ഭഗവാന്റെ സ്പർശനത്താൽ എന്ത് കിട്ടാണ്, മോക്ഷം കിട്ടുക. അതാണ് ഗജേന്ദ്ര മോക്ഷം എന്ന് പറയും. വളരെയധികം. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ കാണുകയാണെങ്കിൽ ദ്രൗപദി എന്താ ചെയ്യുന്നത്, ദ്രൗപദിക്ക് വസ്ത്രാപഹരണം നടക്കുന്ന സമയത്ത് ദ്രൗപദി ആദ്യം വിചാരിച്ചു എന്റെ ഭർത്താക്കന്മാർ എന്നെ രക്ഷിക്കും, അല്ലെങ്കിൽ ഗുരുസ്ഥാനത്തുള്ള അവരൊക്കെ രക്ഷിക്കും. ആരും രക്ഷിച്ചില്ല. അവസാനം ദ്രൗപദി ആരെ വിളിക്കുന്നേ, ഭഗവാൻ എന്താ പറയാ അത്രയും മനസ്സ് എന്താ പറയാ നൊന്ത് ഭഗവാനെ വിളിക്കുകയാണ്. അതാണ് പറയുന്നത്, നമ്മൾ ദുഃഖിതൻ, അത്രയും ദുഃഖത്തിൽ ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ വരികയാണ് അവിടെ. അങ്ങനെ വന്ന് ഭഗവാൻ എന്താ പറയാ ദ്രൗപദിയെ സഹായിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ ചിത്രത്തിൽ ശുക്കദേവ മുനി എന്ന് പറയും. അതായത് എന്താ പറയാ നമ്മൾ പറഞ്ഞു വേദവ്യാസർ, ഈ എന്താ പറയാ മഹാഭാരതമൊക്കെ എഴുതിയതാണ്, വേദങ്ങളൊക്കെ രചിച്ചത് വേദവ്യാസർ. അവരുടെ ഭാര്യയാണ് അവിടെ കാണുന്ന ചിത്രത്തില് വാട്ടിക എന്ന് പറയും. അപ്പൊ അവര് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തിൽ വയറ്റിലിരിക്കുന്ന ആരാണ്, എന്താ പറയാ ശുഖദേവ എന്ന് പറയും. ശുഖദേവ ആരാണ്, ഈ തൊട്ടപ്പുറത്തെ ചിത്രത്തില് ഭാഗവതം പഠിപ്പിക്കുന്ന ആളാണ് ശുഖദേവ മഹർഷി, ശുഖദേവ മുനിയാണ്. അപ്പൊ ആ ശുഖദേവ വയറ്റിലിരിക്കും, അമ്മയുടെ വയറ്റിലിരിക്കുമ്പോൾ എന്താണ്, അവര് പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം 16 വർഷം അമ്മയുടെ ഗർഭത്തിലിരുന്നു. 16 വർഷം ഗർഭത്തിലിരുന്ന് പറയുകയാണെങ്കിൽ ഞാൻ പുറത്തേക്ക് വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ പുറത്ത് വന്ന മായാലോകമാണ്. അതായത് 3 ഗുണങ്ങളോടുകൂടി, നമുക്കറിയാലോ മായ വളരെ സ്ട്രോങ് ആണ്. അവൻ ഞാൻ പുറത്തു വരുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. ജ്ഞാനിയാണ് അദ്ദേഹം. അപ്പൊ എന്താണ്, അപ്പൊ സ്വയം അവിടെ ഭഗവാൻ പറഞ്ഞ് വന്ന് ഉറപ്പ് കൊടുക്കാണ്, നീ വന്നാലും നിന്നെ മായ പിടിക്കില്ല, ധൈര്യമായിട്ട് പോന്നോളൂ എന്ന് പറയുമ്പോ അങ്ങനെ അദ്ദേഹം പുറത്തു വരാണ്. അങ്ങനെയാണ്. അതാണ് ഈ തൊട്ടപ്പുറത്തെ ചിത്രത്തിൽ നമ്മൾ കാണുന്ന ശുഖദേവ്. അവര് ഭാഗവതം പറയണ ആർക്കാണ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്, പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് ആരാണ്, അർജുനന്റെ പേരക്കുട്ടിയാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ നമുക്കത് മനസ്സിലായി. പിന്നെ ഈ താഴത്തെ ചിത്രത്തിൽ ധ്രുവ മഹാരാജാവ്, ചെറിയ കുഞ്ഞ് 5 വയസ്സ് പ്രായമുള്ള ധ്രുവ മഹാരാജാവിന്റെയാണ്. അപ്പൊ ഈ ധ്രുവ മഹാരാജാവ് എന്താണ്, 5 വയസ്സ് പ്രായത്തിൽ തന്നെ ഭഗവാനെ പ്രാപിച്ച ആളാണ്. കാരണം ഇപ്പൊ നമ്മൾ 4 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അതായത് ഒരാൾ ദുഃഖിതനായിട്ട് ഭഗവാനെ കാണും, ഒരാൾ ധനകാംക്ഷിയായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലും, ഒരാൾ എന്താ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചെല്ലും, ഇനി ഒരാൾ എന്താ ജ്ഞാനി.
അതെന്താ പറയുക, ജ്ഞാനി എന്ന് പറയുന്ന പരമ സത്യത്തെ മനസ്സിലാക്കാനായിട്ട് ചെല്ലും. അവർക്കൊരു ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. അപ്പോ ഈ ആദ്യം പറഞ്ഞ ഉദാഹരണം ആരാണ്? രണ്ട് ഉദാഹരണങ്ങളും ദുഃഖിതരാണ്. അതായത് ഗജേന്ദ്രനും ദുഃഖത്തിലാണ്, ദ്രൗപദിയും ദുഃഖത്തിലാണ് ഭഗവാനെ പ്രാപിച്ചത്. പിന്നെ മൂന്നാമത്തേത് എന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, നമ്മള് ശുഖദേവ് ഗോസ്വാമി, അവര് ജ്ഞാനിയാണ്, അവര് വളരെ ജ്ഞാനി, അവർക്ക് ഒന്നും വേണ്ട, അവർക്ക് എല്ലാം പരിപൂർണ്ണ ജ്ഞാനമുണ്ട്. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടം ഈ ജ്ഞാനിയെ തന്നെയാണ്. പിന്നെ ധ്രുവ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ അതിലൊരു കഥയുണ്ട്. അപ്പൊ ധ്രുവ മഹാരാജാവ് പോകുന്നത് ധനകാംക്ഷിയായിട്ടാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഒരു വട്ടം ധ്രുവ മഹാരാജാവിന്റെ രണ്ടാനമ്മ, അതായത് ധ്രുവ മഹാരാജാവിന്റെ അമ്മ സുനീതി, അച്ഛന്റെ പേര് ഉത്താനപാദ, അമ്മയുടെ പേര് ഇനിയൊരു അമ്മ, രണ്ടാനമ്മയുടെ പേര് സുരുചി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് വെച്ചാല് ഈ രാജാവ് എപ്പോഴും സുരുചിയുടെ മകനായ എന്താ പറയാ ഇത് ധ്രുവനാണ്, ആ സുരുചിയുടെ മകനെയാണ് എപ്പോഴും മടിയിലിരുത്തുക, അപ്പൊ മടിയിലിരുന്ന് സ്നേഹം കൊടുക്കുക എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഈ ധ്രുവ മഹാരാജാവ് കാണുമ്പോൾ എപ്പോഴും സങ്കടമാണ്, ഞാനും അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കണം എന്ന് തോന്നുന്നതാണ്. പക്ഷെ ഒരിക്കലും അത് സാധിക്കില്ല. കാരണം ധ്രുവന്റെ രണ്ടാനമ്മ അതിനൊക്കെ വിലക്കാണ് ചെയ്യുന്നത്, ആരെ? സുരുചി. അപ്പൊ അതിന് അനുവദിക്കില്ല. കാരണം അങ്ങനെ ആയിരിക്കും. ഒരു ദിവസം ധ്രുവ മഹാരാജാവ് അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാൻ പോകുമ്പോൾ ആ രണ്ടാനമ്മ വന്നിട്ട് ധ്രുവനെ വിലക്കാണ് ചെയ്യുന്നത്. അതായത് നിനക്ക് അച്ഛന്റെ മടി കയറി ഇരിക്കണമെങ്കിൽ നീ എന്റെ മകനായിരിക്കണം, അത്രേ ഭാഗ്യമൊന്നും നീ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നീ അച്ഛനേക്കാൾ വലിയ ആളാവണം, എന്നിട്ട് നീ ഇതിനൊക്കെ വന്നാൽ മതി, അപ്പൊ നിനക്ക് ഇങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും പറ്റില്ല ഇത് എന്ന് പറഞ്ഞ് ആ ധ്രുവ മഹാരാജാവിനെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയക്കുകയാണ്. അപ്പൊ ധ്രുവ മഹാരാജൻ വളരെയധികം സങ്കടം തോന്നാണ്. കാരണം നീ എന്റെ മകനല്ല, അതുകൊണ്ട് നിനക്ക് ആ അർഹത ഇല്ല എന്ന് പറഞ്ഞു വിടാണ്. എന്നിട്ട് ധ്രുവ മഹാരാജാവ് അമ്മയായ സുനീതിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ അമ്മ പറയാണ്, സാരമില്ല മോനെ, നിനക്ക് ഭഗവാന്റെ എന്താ പറയാ അച്ഛനേക്കാൾ വലിയ എന്താ പറയാ വലിയ ഒരു ആളായി തീരണം എന്നല്ലേ സുരുചി പറഞ്ഞു വിട്ടെ, സാരമില്ല. അപ്പൊ നമുക്ക് നീ ഭഗവാനെ ശരണം പ്രാപിക്കേ, ഭഗവാനെ ശരണം പ്രാപിച്ച് നിനക്ക് എന്താണോ ആഗ്രഹം അത് ആ ഭഗവാനോട് ചെന്ന് പറയുന്നു പറഞ്ഞ് അങ്ങനെ ധ്രുവൻ കാട്ടിലേക്ക് പോവാണ്. എന്നിട്ട് നാരദ മഹർഷി അവിടെ വരികയാണ്. വന്നിട്ട് ധ്രുവനെ ആദ്യം പറയും, നീ ചെറിയ കുഞ്ഞല്ലേ, ഇവിടെ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഉണ്ട്, നിന്നെ അത് എന്താ പറയാ വധിക്കും, അതുകൊണ്ട് നീ വീട്ടിലേക്ക് പൊക്കോളം പറഞ്ഞു. പക്ഷെ പോകില്ല. അതാണ് ദൃഢനിശ്ചയം. അതായത് ആ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് പോകുന്നത്. എനിക്ക് ഭഗവാനെ കാണണം, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെയാണ് വിചാരിച്ചിട്ടാണ് കുട്ടി പോകുന്നത്. അങ്ങനെ അവസാനം ഒരു മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം പറഞ്ഞു കൊടുക്കാണ് ധ്രുവ മഹാരാജർക്ക് ഈ നാരദ മഹർഷി. എന്നിട്ട് അതും ജപിച്ച് ഇങ്ങനെ ഇരുന്ന് ഭഗവാനെ പ്രാപിക്കുകയാണ്. അതാണ് വിഷ്ണു വന്നിട്ടുള്ളത് അവിടെ. വിഷ്ണു വന്ന് ആ ശംഖത്താൽ ഭഗവാൻ എന്താ പറയാ ആ ധ്രുവ മഹാരാജാവിന്റെ ശിരസിനെ സ്പർശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്താ പറയാ ആ ഭക്തനും അത് ധ്രുവ മഹാരാജാവും ഭക്തനായി തീരാണ്. അവസാനം വന്നത് എന്തിനായിരുന്നു? ധനകാംക്ഷിയായിട്ട്. പക്ഷെ ഭഗവാനെ കണ്ട ആ ദർശനം മാത്രത്തില് ആ മോഹങ്ങളൊക്കെ ഇല്ലാതാവാണ്. പിന്നീട് അടുത്തത് ശ്രീരാമനും സുഗ്രീവനാണ്. ആ ശ്രീരാമനും സുഗ്രീവൻ എന്ന് പറയുമ്പോൾ ഈ സുഗ്രീവൻ എന്തിനാണ് വന്നത്? സുഗ്രീവനും ധനകാംക്ഷിയായിട്ടാണ് അത് ഭഗവാനെ സമീപിച്ചത്. അതായത് ശ്രീരാമന്റെ അടുത്തേക്ക് വരാൻ കാരണം എന്താണ്? സുഗ്രീവൻ എന്തിനാ വന്നത്? സുഗ്രീവൻ ഭീഷ്മന്റെ എന്താ പറയാ അടുത്തേക്ക് വരാൻ കാരണം എന്താണ്? ഈ ധനകാംക്ഷിയായിട്ടാണ്. അതായത് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്താണ്? ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം എന്താ പറയാ എന്താണ് ലക്ഷ്യം? അതായത് രാജ്യം നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചെടുക്കാനാണ് സുഗ്രീവൻ വന്നത്. സുഗ്രീവന്റെ ബ്രദറാണ് വാലി. അപ്പൊ വാലിയോടുള്ള യുദ്ധം ചെയ്യണം. ആ യുദ്ധം ചെയ്ത് ആ നഷ്ടപ്പെട്ട രാജ്യത്തെ തിരിച്ചെടുക്കണം. അതുകൊണ്ടാണ് സുഗ്രീവൻ ശ്രീരാമനെ സമീപിച്ചത്. പിന്നെ ഈ അടുത്ത ചിത്രത്തിൽ കാണാം ഒരുപാട് എന്താ പറയുക ഋഷികൾ ഇരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ ആരാണ്? ശൗനക മുനികൾ എന്ന് പറയും. ശൗനകാദി മുനികളാണ്. അപ്പൊ ഇതൊക്കെ നൈമിഷാരണ്യ എന്ന ഒരു കാടാണ്. ആ കാട്ടിൽ അവര് ആശ്രമത്തില് നൈമിഷാരണ്യം എന്ന് പറഞ്ഞ ആശ്രമത്തിൽ ഇരുന്ന് ഈ ശൗനകാദി മുനികളൊക്കെ സൂത ഗോസ്വാമി എന്ന ആ ഋഷിയിൽ നിന്നും ധ്യാനം നേടുകയാണ്. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഇവരും ജിജ്ഞാസുവാണ്. അതായത് അവർക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി ഉണ്ട്. എന്താണ് ഭഗവാൻ, ആരാണ് ഭഗവാൻ, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ ഒരുപാട് താല്പര്യമുണ്ട്, ആകാംക്ഷയുണ്ട്. അപ്പൊ അവരെന്താണ്? അവരും എന്താ ജിജ്ഞാസുവാണ്. പരീക്ഷിത് മഹാരാജാവിന് ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ മനസ്സിലാക്കാറുണ്ട്. അപ്പൊ പരീക്ഷിത് മഹാരാജാവും ജിജ്ഞാസുവാണ്. അപ്പൊ ഈ രണ്ടുപേരും ജിജ്ഞാസുകളാണ്. ശുഖദേവ് ഗോസ്വാമി ഒരു ജ്ഞാനിയാണ്. ഇവർ രണ്ടുപേരും ദുഃഖിതനാണ്. പിന്നെ ധ്രുവ മഹാരാജാവും സുഗ്രീവനും ധനകാംക്ഷി. ഇവരൊക്കെയാണ് ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമാത്മാ സുദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു എങ്ങനെയാണ് ഭഗവാനിലെ ശരണം പ്രാപിക്കാൻ ഒരാൾക്ക് കഴിയുന്നത്. അതായത് എങ്ങനെയാണ്? ബഹുനാം ജന്മനാമന്തെ, അതായത് ഒരുപാട് ജനന മരണങ്ങൾക്ക് ശേഷം. നമ്മൾ പറയില്ലേ എന്താ പുനരപ്പി ജനനം പുനരപ്പി മരണം, അങ്ങനെ ഒരുപാട് ജനനങ്ങളും മരണങ്ങളും എല്ലാം കഴിഞ്ഞ് നമുക്കറിയില്ല എത്രയോ എണ്ണമറ്റ ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭഗവത്ഗീത കേൾക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടുകയുള്ളൂ. ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ
പറ്റുള്ളൂ. എത്രയോ പേര് ഈ പ്രപഞ്ചത്തിലുണ്ട് അല്ലെ. അവർക്കൊക്കെ നമ്മളിപ്പോ ഭഗവാന്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവര് പറയും ഇതൊക്കെ ഇപ്പൊ എന്തിനാ പഠിക്കുന്നത് അല്ലെ. പിന്നെ എല്ലാവരുടെയും ധാരണ എന്താണ്, ഇതൊക്കെ നമുക്ക് വയസ്സാവുമ്പോ പഠിച്ചാൽ പോരെ, എന്തിനാണ് ചെറുപ്പത്തിലെ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത്, എന്തിനാണ് ചെറുപ്പത്തിലെ ഭാഗവതം വായിക്കുന്നത് അല്ലെ. നമ്മളിപ്പോ ആരുടെയിലൊക്കെ പോയി പറഞ്ഞാൽ അതിൽ ചെറുപ്പത്തിൽ ആരെങ്കിലും ഒക്കെ ഈ ജ്ഞാനം ആർജിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ പറയും എന്താ നിനക്ക്, എന്താ പറയാ ഈ പ്രായത്തിൽ തന്നെ എന്തിനാ ഇതിലൊക്കെ പോകുന്നത് എന്ന് ചോദിക്കും. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെയും വിചാരം എന്താണ്, നമ്മൾ വയസ്സാവുമ്പോ പഠിച്ചാൽ മതി ഇതൊക്കെ എന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ ഭഗവാൻ അങ്ങനെയാണോ എല്ലാവർക്കും ആയുസിട്ട് കൊടുത്തിട്ടുള്ളത്? എല്ലാവരും വയസ്സായിട്ടാണോ മരിക്കുന്നത്? അല്ലല്ലോ. എത്രയോ പേര് നമുക്കറിയാം ചെറുപ്പത്തിൽ മരിക്കുന്നു അല്ലെ, മധ്യവയസ്സിൽ മരിക്കുന്നു, എല്ലാം ചെറിയ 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 കുട്ടികൾ മരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ജ്ഞാനം മനസ്സിലാക്കാൻ വയസ്സില്ല. ഭഗവാന്റെ ജ്ഞാനം എത്രയും എളുപ്പം പറ്റുമോ അത്രയും എളുപ്പത്തിൽ, അതായത് 5 വയസ്സിൽ തുടങ്ങണമെന്നാണ് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത്. അപ്പോ എത്രയും എളുപ്പത്തിൽ നമുക്ക് ഭഗവാന്റെ കാര്യം മനസ്സിലാക്കണോ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ വയസ്സാവട്ടെ എന്ന് നിൽക്കാൻ പാടില്ല, കാത്തിരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ആയുസ് എത്രയെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും എളുപ്പത്തിൽ നമുക്ക് അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ബഹുനാം ജന്മനാമാന്തെ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് എന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള എന്റെ എന്താ പറയുക ശേഷമാണ് ജ്ഞാനവാനായ വ്യക്തി, അതായത് ആ ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി എന്താ മനസ്സിലാക്കുന്നത്, ഭഗവാനാണ് സർവജ്ഞൻ, ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിരിക്കുന്നത്. പിന്നെ അങ്ങനെ മനസ്സിലാക്കി ഭഗവാനാണ് സർവ്വവ്യാപി, അതായത് ഭഗവാൻ ഇല്ലാത്ത ഒരു സ്ഥലമില്ല, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഈ എല്ലാത്തിനും ഒരു നിലനിൽപ്പ് ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ എന്ത് ചെയ്യും, ഉടനടി ശരണം പ്രാപിക്കും. ആരേ? ഭഗവാന്. കാരണം നമുക്ക് ആ ഒരു എന്താ പറയാ ഓണർഷിപ്പ്, അത് ഉടമസ്ഥാവകാശ ബോധം നമുക്ക് ഉണ്ടാവില്ല. കാരണം നമുക്ക് മനസ്സിലായി ഇതിൽ നിന്ന്. അപ്പൊ ഞാൻ പറയാൻ പറ്റില്ല ഇത് എന്റെയാണ് ഞാൻ എന്ന് പറയാൻ അഹങ്കരിക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം ഒക്കെ ഭഗവാന്റെ ആണ്. അപ്പൊ നമുക്ക് അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പോലും നമ്മുടെ അല്ല, അത് എപ്പോ നമ്മുടെ കൈ വിട്ടു പോകും നമുക്ക് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി വളരെ റേർ ആണ്, അതായത് വിരളമാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇങ്ങനെ ആരാണോ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് എന്നെ മനസ്സിലാക്കുന്നത്, എന്നെ കുറിച്ച് മനസ്സിലാക്കുന്നത്, അവര് ഒരുപാട് കഷ്ടമാണ്. അങ്ങനെയുള്ള ആൾക്കാർ വളരെ കുറവാണ്. അത് ബഹുനാം ജന്മനാമത്തെ, എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് അങ്ങനെയുള്ള ഒരു ജ്ഞാനം അവർക്ക് ലഭിക്കുന്നത്. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഹ തം തം നിയമമാവസ്ഥ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടിയവർ ദൈവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒന്നും അനുസരിച്ച് എന്താ പറയാ അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ആരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു ദേവന്മാർ ആരാണ്? ഇപ്പൊ പ്രൈം മിനിസ്റ്റർ ഉണ്ടെങ്കിൽ അവർക്ക് സബ് സ്റ്റാഫ് ഉള്ള പോലെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സുപ്രീം. പറഞ്ഞില്ലേ ഭഗവാൻ, എനിക്ക് സമാനമായിട്ടോ എനിക്ക് ശ്രേഷ്ഠമായിട്ടോ ആരും ഇല്ല എന്ന് ഭഗവാൻ ഉറച്ചു പറയാണ്. അപ്പൊ ഭഗവാനാണ് സുപ്രീം, ദേവോത്തമ പരമ പുരുഷനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ കീഴിലാണ് ആരൊക്കെയാണ്? ഭഗവാന്റെ കീഴിൽ ദേവന്മാരാണ്. നമ്മൾ പറഞ്ഞില്ലേ സൂര്യ, ചന്ദ്രൻ, ഇന്ദ്രൻ, വരുണൻ, വായു, അഗ്നി, ഇവരൊക്കെ ഭഗവാന്റെ കീഴിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെയാണ് ഭഗവാന്റെ അധീനതയിലാണ്. ആര്? ദേവന്മാർ. അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവർക്ക് എന്തും ഒരു വരം പോലും കൊടുക്കാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവര് ഭഗവാന്റെ അണ്ടറിലാണ്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഭഗവാൻ പറയാണ്, അതായത് ഭൗതികമായിട്ടുള്ള മാലിന്യം കൊണ്ട് എന്താണ് നിൽക്കുന്നവർ എന്താ ചെയ്യുക? അവരെന്താണ് ഈ ദേവന്മാരെ ആരാധിക്കാൻ പോകും. അവർക്ക് ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുണ്ടായിരിക്കില്ല. ശ്രീകൃഷ്ണനാണ് എല്ലാം എന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വാസം വരുന്നില്ല. അവരെന്ത് ചെയ്യും? പല ദേവതകളെയും പിടിക്കും, പല ദേവന്മാരെയും പിടിച്ച് ആരാധിക്കാൻ പോകും. പിന്നെ അവരെന്താ ചെയ്യുക? സ്വന്തം ഇഷ്ടം പോലെ, അവര് ശാസ്ത്രപ്രകാരമാണോ എന്താ പറയാ വിധി പ്രകാരമോ ഒന്നും ചെയ്യില്ല. ഗുരുക്കന്മാർ പറഞ്ഞതാവട്ടെ ശാസ്ത്രവിധി പോലെ അല്ലെങ്കിൽ സാധുക്കൾ പറഞ്ഞതുപോലെ ഒന്നും അവർ കേൾക്കില്ല. അവർക്ക് തന്നിഷ്ടം പോലെ, അവർക്ക് എന്ത് തോന്നുന്നു. ഇപ്പൊ എനിക്ക് ഒരു ദേവനെ ഇങ്ങനെ ആരാധിക്കാൻ തോന്നുന്നു, ഞാൻ ചെയ്യാണ്. എനിക്ക് ഇതിങ്ങനെയൊക്കെ ആരാ ചെയ്യാൻ പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നി ഞാൻ ചെയ്യുന്നു. അങ്ങനെയാണ് അവരുടെ ചിന്താഗതി. അപ്പൊ അവർ ഒരു എന്താ പറയാ വൈദിക ശാസ്ത്രങ്ങൾ അനുസരിച്ചോ ഒരു ഗുരുക്കന്മാരെ അനുസരിച്ചോ അല്ല അവർ പെരുമാറുന്നത്. അപ്പൊ അവർ ഈ ദേവന്മാരെ അവർ ആരാധിക്കാൻ പോകും. അങ്ങനെയുള്ള ദേവന്മാരെ ആരാധിക്കുക. അവരുടെയൊക്കെ എന്താ ജ്ഞാനം എന്താണ്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ടത്. കാരണം ഈ ദേവന്മാരെ എന്തിനാണ് നമ്മൾ പിടിക്കുന്നത്? നമുക്ക് ഒരുപാട് ഭൗതിക അഭിലാഷങ്ങളുണ്ട് അല്ലെ. നമ്മൾ എന്താ അമ്പലത്തിൽ പോയി നമ്മൾ വഴിപാട് നേരില്ലേ, നമുക്ക് ഇന്നിപ്പോ നാളെ അത് സാധിച്ചു തന്ന ഭഗവാനെ ഞാൻ അത് വെണ്ണി നെയ്യും തരാം, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഒരു പ്രദക്ഷിണം വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും. ഇപ്പൊ നമ്മളിങ്ങനെ ആ ഭൗതിക അഭിലാഷങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഭഗവാനെ നമ്മൾ ഒരു ബിസിനസ് പോലെയാണ് നമ്മൾ കാണുന്നത്. അതല്ല ബന്ധം, ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം ബിസിനസ് അല്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ ജ്ഞാനം എന്താണ്? അത് അപഹരിക്കപ്പെട്ടത്. എന്തുകൊണ്ട്? അഭിലാഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് മോഹങ്ങൾ അവർക്കുണ്ടാവും. പക്ഷെ അവർക്ക് സുപ്രീം ലോർഡ്, അതായത് ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്താ പറയാ ദേവോത്തമ പരമപുരുഷൻ എന്ന് പറയുമ്പോൾ അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാ.
ദേവാൻ ദേവ യജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാര് ദേവന്മാരെ ആരാധിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണത്രേ. അപ്പൊ മൂഢന്മാർ വിഡ്ഢികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത് എന്ന് ഭഗവാൻ തന്നെ സ്വയം പറയുന്നു. അപ്പൊ അവർക്ക് എന്താണ്, അവർക്ക് കിട്ടുന്ന ഫലം എന്താണ്, താൽക്കാലികമാണ്, തുച്ഛവും ക്ഷണികമാണ്. അപ്പൊ എന്താണ്, എങ്ങനെയാണ് ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം എന്താണ്, തുച്ഛമാണ്, ക്ഷണികമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിൽ എത്തും. അപ്പൊ എല്ലാ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്. നമുക്കറിയാം. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ ബ്രഹ്മാവാണ്, ബ്രഹ്മാവിനാണ് ഏറ്റവും ഉപരി, അതായത് ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന ലോകം ഏതാണ്, ബ്രഹ്മാവിന്റെ. അത് സത്യലോകം എന്ന് പറയും, അല്ലെങ്കിൽ തവോ ലോകം എന്ന് പറയും. അപ്പൊ അതാണ് ഏറ്റവും ഉയർന്ന ലോകം. അപ്പൊ ഓരോ ലോകമുണ്ട്, ഓരോരുത്തർക്കും ഓരോ ലോകമുണ്ട്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ആ ലോകങ്ങളിലേക്ക് അവരെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമ ഉന്നതമായ എന്റെ ധാമത്തിലെത്തും. അപ്പൊ പരമ ഉന്നതമായ ധാമം ഏതാണ്, ഗോലോക ധാമം. അതാണ് ഭഗവാന്റെ ധാമം. അവിടേക്ക് എത്തുന്നു ഭഗവാൻ പറയും. ആരെത്തും, ഭഗവാന്റെ ഭക്തന്മാരെത്തും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തന്മാർ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഡിഫറൻസ് പറഞ്ഞുതരാണ്, വ്യത്യാസം പറഞ്ഞുതരാണ്. അതായത് ദേവന്മാരെ ആരാധിക്കുന്നവർ അവർക്ക് എന്താ സംഭവിക്കുക, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്താ സംഭവിക്കുക എന്നുള്ള വ്യത്യാസം പറഞ്ഞുതരാണ്. അപ്പൊ അവർക്ക് എന്താണ്, ഭഗവാന്റെ ഭക്തന്മാർക്ക് കിട്ടുന്നത് ശാശ്വതമായ ആനന്ദമാണ്, സച്ചിദാനന്ദ അവസ്ഥയിലാണ് അവർക്ക് എല്ലാം ലഭിക്കുന്നത്. പക്ഷെ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് അങ്ങനെയല്ല, അതെല്ലാം തുച്ഛവും ക്ഷണികവുമാണ്, അത് നിലനിൽപ്പില്ല. അതിന് ഭഗവാന് പരിമിതികളില്ല. നമുക്കറിയാലോ ഭഗവാന് പരിമിതിയില്ല, കാരണം എല്ലാം ഉണ്ടാക്കിയ സൃഷ്ടകർത്താവ് ഭഗവാൻ തന്നെയാണ്. അപ്പൊ വരദാനങ്ങൾക്ക് എണ്ണമില്ല, എന്താ പറയാ, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യവും അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള എന്താ പറയാ കനിവും അതിരറ്റതത്രേ. അപ്പോ ഈ ഡിഫറൻസ് പറഞ്ഞതാണ്. ദേവന്മാരെ ആരാധിക്കുമ്പോൾ എല്ലാം ക്ഷണികമാണ്, അത് ശാശ്വതമായ ഒന്നല്ല. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാനെ, സർവോത്തമ പുരുഷനായ നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ അതെല്ലാം ശാശ്വതമായ സച്ചിദാനന്ദ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അത് പെർമനന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ധാമമാണ് കൃഷ്ണന്റെ, അവിടേക്ക് നമ്മൾ ചെന്നെത്തിപ്പെടും. പക്ഷെ അല്ലാത്തവരെന്താണ്, ഭഗവാന്റെ ധാമത്തിലെത്തും, പക്ഷെ അവർക്ക് കിട്ടുന്നതെല്ലാം ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം എന്താ പറയാ, അജനും അവ്യയുമായ ഞാനാണ്, അജനും അവ്യയുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താണ്, അജനും അവ്യയനുമാണ്. അതായത് ഭഗവാന് ജനനങ്ങളില്ല, ഭഗവാന് മരണമില്ല. അതായത് നമ്മൾ ഭൂമിയിൽ ഭഗവാൻ വരുമ്പോൾ നമ്മൾ ഭഗവാൻ ജനിച്ചു എന്നല്ല പറയാ, ഭഗവാൻ അവതരിച്ചു എന്നാ പറയാ. ഭഗവാൻ അവതരിക്കുകയാണ്, സ്വന്തം ആത്മമായ, നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന്റെ അന്തരംഗ ശക്തിയല്ല ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഭഗവാൻ അത് എന്താ പറയാ ഇതല്ല, ഭഗവാന് ജന്മമരണങ്ങളില്ല. പക്ഷെ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും എന്നെ കാണാൻ കഴിയില്ല. ആർക്ക്, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്ക് എന്നെ കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ, അന്തരംഗ ശക്തിയുടെ പേരെന്താണ്, യോഗമായ. ആ യോഗമായ എന്താ പറയാ അവരെ മൂടി വെക്കുകയാണ്, ഭഗവാനെ മൂടി വെക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കഞ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് എന്താ പറയാ പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും എല്ലാം അറിയാം. പക്ഷെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാൻ അന്നേ പറഞ്ഞു അർജുനനോട്, എനിക്കും നിനക്ക് എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു, പക്ഷെ നിനക്ക് ഓർക്കാൻ പറ്റില്ല, എനിക്ക് ഓർക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറഞ്ഞവിടെ, എനിക്ക് ഭാവിയെ കുറിച്ചറിയാം, വർത്തമാനത്തെ കുറിച്ചറിയാം, ഭൂതകാലത്തെ കുറിച്ച് എനിക്കറിയാം. പക്ഷെ അത് മറ്റുള്ളവർക്ക് നമുക്കറിയില്ല. നമുക്ക് ഈ ജന്മത്തിൽ തന്നെ കുറച്ച് ഒരു 5 വർഷം മുന്നത്തെ കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കൊന്നും തന്നെ അറിയില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ അതാണ് സർവജ്ഞനാണ്, എന്താ പറയാ സർവജ്ഞനാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാം അറിവുണ്ട്. ഓരോരുത്തരുടെയും ഉള്ളിൽ എന്താണ്, ജീവാത്മാവിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ വിറ്റ്നസ് ആണ്, സാക്ഷിയാണ്. ഭഗവാൻ നമ്മുടെ ഓരോ പ്രവൃത്തിയും, നമ്മുടെ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് നമുക്ക് കർമ്മഫലങ്ങൾ അതുപോലെ നമുക്ക് കിട്ടുന്നത്. കാരണം ഭഗവാൻ അവിടെ സാക്ഷിയാണ്, അവിടെ നമ്മുടെ ഹൃദയത്തിൽ സാക്ഷിയാണ്. അപ്പൊ നമ്മളിപ്പോ മറച്ചു വെക്കാൻ പറ്റില്ല. നമ്മൾ പുറമെ കാണുന്നവരോട് നമുക്ക് കള്ളം പറയാം, പക്ഷെ ഭഗവാനോട് കള്ളം പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്ക് എല്ലാം
മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ നമ്മൾ പറഞ്ഞപ്പോ ദേവന്മാരൊക്കെ ആരാണ്? ഭഗവാന്റെ അംശങ്ങളാണ്. ദേവന്മാര് ഭഗവാന്റെ ഓരോ ശരീരത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ബ്രാഹ്മണന്മാരെന്ന ഭഗവാന്റെ ശിരസ്സാണ്. ആരാണ് ബ്രാഹ്മണൻ? ഭഗവാൻ. നമ്മൾ പറഞ്ഞില്ലേ 4 ചതുർത്ഥ ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽ പറയണേ ബ്രാഹ്മണന്മാർ ഭഗവാന്റെ ശിരസ്സാണ്, ക്ഷത്രിയന്മാരാകട്ടെ ഭഗവാന്റെ കൈകളാണ്, പിന്നെ വൈശ്യർ എന്ന് പറഞ്ഞ ഭഗവാന്റെ അരക്കെട്ടാണ്, പിന്നെ ശൂദ്രർ എന്ന് പറയുന്നത് ഭഗവാന്റെ കാലുകളാണ്. ആരാണ്? ബ്രാഹ്മണൻ ഭഗവാന്റെ ശിരസ്, എന്താ പറയുക, ക്ഷത്രിയൻ ഭഗവാന്റെ കൈകളും, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടാണ്, ശൂദ്രൻ ഭഗവാന്റെ കാലുകളാണ്. അപ്പൊ ദേവന്മാർക്ക് ശാശ്വതമായ ഒരു അനുഗ്രഹം ആർക്കും നൽകാൻ കഴിയില്ല. അത് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. കാരണം അവര് സ്വതന്ത്രരല്ല. അവര് ഭഗവാന്റെ കീഴിലാണ്, ഭഗവാന്റെ പ്രതിനിധികളാണ്, ഭഗവാന്റെ എന്താ പറയുക ആജ്ഞ അനുസരിക്കുന്ന ആൾക്കാരാണ് ദേവന്മാര്. അപ്പൊ അവർക്ക് ഒട്ടും സ്വന്തം തീരുമാനം എടുക്കാൻ കഴിയില്ല. ഭഗവാന്റെ ആജ്ഞ അനുസരണം മാത്രം അവര് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാൻ യോഗമായ കൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ ദർശിക്കാൻ കഴിയില്ല. കാരണം എന്റെ യോഗമായ ശക്തി അവരെ വിഡ്ഢികളെ, മൂഢന്മാരെ അത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് എന്നെ ഒരിക്കലും അറിയാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. യേഷാം ത്വന്തഗതം പാപം ജ്ഞാനം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തെ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങളെല്ലാം എന്താ പറയാ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞുതരാനിവിടെ എങ്ങനെയുള്ള ആൾക്കാരാണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുന്നത്. എങ്ങനെയുള്ള ആൾക്കാർക്കാണ്? അതായത് കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും നമ്മുടെ പുണ്യകർമ്മങ്ങൾ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തവർ. നമ്മളിപ്പോ എന്താ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കണം, ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്കും പിന്നെ അവരുടെ പാപകർമ്മങ്ങളിലൊക്കെ മാറിയിട്ട് ഈ ദ്വന്ദ്വങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, സുഖ ദുഃഖം, ലാഭനഷ്ടം, സന്തുഷ്ടി സന്താപം എന്നുള്ള, തോൽവി ജയം എന്നുള്ള ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന് അവര് മാറിയിട്ടുണ്ടാവും. അതായത് വിമുക്തരായിട്ടുണ്ടാവും. സമചിത്തൻ എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ സമചിത്തരായിരിക്കും അവര്. പിന്നെ ദൃഢനിശ്ചയത്തോടെ, അതായത് നിശ്ചയദാർഢ്യത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ അപ്പൊ അവരെന്താണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. ആർക്കാണ് സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുക? ഭഗവാന്റെ. അതായത് ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കണം, ദ്വന്ദ്വങ്ങളിൽ നിന്ന് അവർ മോചിതരായിരിക്കും. പിന്നെ ദൃഢനിശ്ചയത്തോടെ അവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ കഴിയും. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ എന്താ പറയാ സ്മരിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണം അറിയോ? അതായത് ആർക്കാണ് മരണസമയത്ത് എന്നെ ഓർമ്മ വരിക? എങ്ങനെയുള്ള ആൾക്കാർക്കാണ് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ പറ്റുക? അതായത് എന്നെ അറിയുകയും ഭഗവാൻ എന്താണെന്ന് മനസ്സിലായി. എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക്? നമ്മൾ വെറുതെ കാലത്തൊന്ന് ഭഗവാനെ കൈതൊഴുതാ മനസ്സിലാവോ? ഭഗവാനെ മനസ്സിലാകില്ല. അമ്പലത്തിൽ പോയതുകൊണ്ട് മാത്രം മനസ്സിലാവോ? ഭഗവാനെ മനസ്സിലാകില്ല. പക്ഷെ മനസ്സിലാകാൻ എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യങ്ങൾ, അതായത് ഭഗവത്ഗീത, ഭഗവാൻ എന്താ പറയണേ, ഭാഗവതം, ഭഗവാനെ കുറിച്ച് എന്താണ് നമ്മൾ കേൾക്കുക, അത് കഥകൾ, അതെല്ലാം കേൾക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാവും. അപ്പൊ അങ്ങനെ എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുന്നവർ, നമ്മൾ പറഞ്ഞില്ലേ അവബോധം, നമ്മുടെ അവബോധത്തിൽ എന്തായിരിക്കണം? ഭഗവാൻ ആയിരിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്തോട്ടെ, ദിവസേന നിത്യം നമ്മൾ ധാർമ്മിക ബാധ്യതയുണ്ട്, നിയത കർമ്മങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ച് ഒരു എന്താ പറയാ ബോധം പുലർത്തുന്നത്, അതായത് അവബോധത്തിൽ കൃഷ്ണനായിരിക്കണം. എന്നിട്ട് ഭൗതിക പ്രപഞ്ചവും ഈ ദേവന്മാരും ഈ സർവ്വയജ്ഞങ്ങളും എല്ലാത്തിന്റെയും നിയന്താവാറാണ് ഭഗവാനാണ് നിയന്താവ്. എല്ലാവരും സർവ്വചരാചരങ്ങളുടെയും അധീപനാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ ഭഗവാൻ ഇതൊക്കെ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിയും, അല്ലാത്തവർക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയില്ല. ഇതൊക്കെ ഒരു വിശ്വാസം കൂടി വേണം. അപ്പൊ വരാഹ പുരാണം എന്നുള്ള ഒരു പുരാണത്തില് പറയാണ്, അതിപ്പോ നമുക്ക് തോന്നായിരിക്കും അല്ലെ, ഇപ്പൊ ജീവിതകാലം മുഴുവനും നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ അഥവാ നമുക്ക് ചിലപ്പോൾ നമ്മൾ ആക്സിഡന്റ് ആയി നമുക്കിപ്പോ ഒരു കോമയിൽ നമ്മൾ കിടക്കും, അപ്പൊ നമുക്ക് ചിന്തിക്കാം അല്ലെ, നമുക്കപ്പോ ഭഗവാനെ എങ്ങനെയാണ് ഓർക്കാൻ പറ്റുക അല്ലെ? പക്ഷെ പേടിക്കാനില്ല. കാരണം ആരാണോ എന്താ പറയുക ജീവന പര്യന്തം ആരാണോ ആജീവനാന്തം ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്നത് അവർക്ക് പേടിക്കാനില്ല. കാരണം എന്തവസ്ഥയിൽ നമുക്ക് അഥവാ ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ലെങ്കിലും ഭഗവാൻ സ്വയം നമുക്ക് ഓർമ്മയായി നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ എത്തും. എന്നാണ് പറയുന്നത്, യദി വാതാദി ദോഷേണ മദ്ഭക്തോ മാം ച ന സ്മരേ അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതി. ഇതാ എന്താ പറയാ വരാഹ പുരാണത്തിൽ പറയുന്നതാണ് ഭഗവാൻ എന്താ പറയുന്നത്, അതായത് എന്റെ ഭക്തനെ
ജീവിതകാലം മുഴുവനും ഭക്തി അനുഷ്ഠിച്ച എന്റെ ഭക്തൻ അഥവാ മരണസമയത്ത് കഫവാതം പിത്തം ഇങ്ങനെ 3 കാര്യങ്ങളുണ്ട് അല്ലെ. നമുക്ക് ഏതെങ്കിലും ഒന്ന് ബാധിച്ച് നമ്മൾ മരണപ്പെടും. പക്ഷേ അങ്ങനെ സമയത്ത് എന്നെ ഓർക്കാൻ അവന് കഴിഞ്ഞില്ലെങ്കിലും ഞാൻ എന്റെ ഭക്തനെ ഓർക്കുന്നു, എന്റെ ഭക്തനെ ഞാൻ സ്വയം ഓർക്കുന്നു, അവനെ എന്റെ ധാമത്തിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അങ്ങനെയാണ് ഇത്. ഉദാഹരണം നമുക്കൊരു എന്താ പറയാ മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഭരത മഹാരാജാവ് ഉണ്ടായിരുന്നു. ആ ഭരത മഹാരാജാവ് വളരെയധികം നല്ലൊരു രാജാവായിരുന്നു, കൃഷ്ണന്റെ ഭക്തനുമായിരുന്നു. അപ്പൊ ആ പ്രശ്നം എന്താന്ന് വെച്ചാല് കാട്ടിലേക്ക് പോവാണ്. അപ്പൊ വാനപ്രസ്ഥത്തിലേക്ക് പോകുമ്പോൾ ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണ്. ആ സമയത്ത് എന്താ സംഭവിക്കുക, അവിടെ ഒരു മാന് വരും. അവിടെ ഒരു മാൻ എന്താന്ന് വെച്ചാൽ ഗർഭിണിയായ ഒരു മാനാണ്. പക്ഷെ അതിനെ ഒരു പുലിയുടെ ഒച്ച കേൾക്കുമ്പോൾ ആ മാന് പേടിച്ചിട്ട് ഇങ്ങനെ അത് എന്താ പറയാ അത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ആ വെള്ളത്തിലേക്ക് ചാടി അത് മരണപ്പെടുകയാണ്, ആ ഒരു മാന്. അപ്പൊ ആ മാൻ മരണപ്പെടുമ്പോൾ അത് എന്താ പറയാ ആ സമയത്ത് ആ കുഞ്ഞ് ജനിക്കുകയാണ്, മാനിന്റെ കുഞ്ഞ്. ആ ചെറിയ കുഞ്ഞ്. അപ്പൊ അമ്മ മരിച്ചുപോയി. അപ്പൊ ഈ രാജാവ് ആശ്രമത്തിലാണ്, ഏതാണ് വാനപ്രസ്ഥ ആശ്രമത്തിലാണ്, എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആശ്രമത്തില്. പക്ഷേ ഈ കുഞ്ഞ് ഒറ്റപ്പെട്ടില്ലേ, കാരണം അമ്മ മരിച്ചുപോയി. അമ്മ ചത്തുപോയപ്പോ വേഗം ഈ രാജാവ് എന്ത് ചെയ്ത്, ഈ രാജാവാണ് പക്ഷെ ആശ്രമത്തിൽ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. പക്ഷെ വേഗം ഉടനടി ആ മാൻകുഞ്ഞിനെ എടുത്തുകൊണ്ടുവരികയാണ്. ആ മാൻകുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് എന്താണ് ആശ്രമത്തിൽ വെച്ച് അതിനെ പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഈ രാജാവ് ആ എന്താ പറയാ ഭഗവാന്റെ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതെല്ലാം പിന്നാക്കം പോയി. അതായത് എല്ലാം മറന്നു. സ്ലോലി ക്രമേണ എന്തായി, ആ ആസക്തി മുഴുവനും മാൻകുട്ടിയിലായി. അപ്പൊ ആ മാൻകുട്ടി ഇങ്ങനെ എന്താ പരിപാലിച്ചുകൊണ്ട് വന്ന് അവസാനം എന്തായി, ഈ മരണപ്പെടുന്ന ആ മരണാവസ്ഥ എത്തി. ആർക്ക്, ഈ രാജാവിന്. മരണസമയത്ത് എന്തായി, ഭഗവാന്റെ ഓർമ്മ വന്നില്ല. പക്ഷെ ആ മാൻകുട്ടിയായിരുന്നു മനസ്സ് മുഴുവൻ, അവബോധത്തിൽ മുഴുവൻ മാൻകുട്ടിയായിരുന്നു. കാരണം ഞാൻ മരിച്ചുപോയാൽ ഈ മാൻകുട്ടിയെ ആരാ നോക്കുക, ഇനി ഈ മാൻകുട്ടിക്ക് ആരാ ഉള്ളത്, മാൻകുട്ടിക്ക് ഭക്ഷണം കിട്ടുമോ, ഇനിയിപ്പോ ഏതെങ്കിലും മൃഗം വന്ന് ഇതിനെ കൊല്ലുവോ, ഇങ്ങനെയുള്ള ചിന്തകളായി. അങ്ങനെ ആവുമ്പോ ഈ രാജാവ് മരിക്കുകയാണ്. മരിച്ച എന്തായി, അവബോധത്തിൽ എന്തായിരുന്നു, മാൻകുട്ടിയായിരുന്നു. അവസാനം ഈ രാജാവ് എന്താണ്, വീണ്ടും ഒരു മാനായി ജനിക്കുകയാണ്. അപ്പൊ രാജാവ് അടുത്ത ജന്മത്തിൽ മാനായി ജനിച്ചു. അപ്പൊ മാനായി ജനിച്ചപ്പോ പക്ഷെ ഇത്രയും ഭക്തിയുത സേവനം അനുഷ്ഠിച്ചത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു, ആ മാനിന്റെ ശരീരത്തില് ഭഗവാൻ ഓർമ്മ കൊടുത്തു. പഴയ ജന്മത്തിൽ ആ ചെയ്ത ഭക്തിയുത സേവനങ്ങളുടെ ആ ഓർമ്മ കൊടുത്തു. അങ്ങനെ ഓർമ്മയിരിക്കെ ആ മാനിന്റെ ശരീരത്തിൽ വെച്ച് രാജാവിന് വളരെയധികം ദുഃഖം തോന്നി. അതായത് എത്രയും നല്ല ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഞാൻ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് എന്റെ ആ ഭക്തിയുത സേവനം പോലും ഞാൻ നിർത്തിവെച്ചു എന്നുള്ള ആ സങ്കടമൊക്കെ വന്നപ്പോ ആ എന്താ പറയാ രാജാവ് മാനിന്റെ ശരീരത്തിലാണ്, പക്ഷെ എല്ലാം ഓർമ്മ വരുന്നുണ്ട് പഴയ കാര്യങ്ങൾ എന്നും പറഞ്ഞു. അത് ഒരുപാട് തപസ് എന്ന പോലെ ആ ആശ്രമത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. അപ്പൊ എന്നിട്ട് ആശ്രമത്തിലെ ആ എന്താ പറയാ ആ ആൾക്കാരൊക്കെ എന്താണ് പറയുന്നത് അതെല്ലാം കേട്ടുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും വെറും പഴുത്ത ഇലകൾ, അതായത് പച്ചില പോലും കഴിച്ചില്ല, പഴുത്ത ഇലകൾ മാത്രം കഴിച്ച് അങ്ങനെ ഒരു തപശ്ചര്യം എന്ന രീതിയിൽ അനുഷ്ഠിച്ച് അടുത്ത ജന്മത്തിൽ വീണ്ടും ഒരു ഭരത രാജാവായിട്ട് ജനിക്കുകയാണ്, ജഡഭരതനായിട്ട് ജനിക്കുകയാണ്. അങ്ങനെ ജഡഭരതനായിട്ട് മോക്ഷം കിട്ടാണ്. അപ്പൊ അതാ നമ്മൾ പറയും നമ്മുടെ അവബോധത്തിൽ എപ്പോഴും ഭഗവാൻ ഉണ്ടായിരിക്കണം എന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय. हरे कृष्ण. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം ഇന്നത്തെ. തത് ശൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്നിൽ നിന്ന് കേൾക്കൂ, ഭഗവാനിൽ നിന്ന് കേൾക്കൂ. അതാ എന്നിൽ നിന്ന് കേൾക്കുന്നു. 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാമാണ്? കാരണോത്സുക സായി വിഷ്ണു, ഗർഭോത്സുക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അതെ. ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബുദ്ധി, മനസ്സ്, നിത്യാഹങ്കാരം. 5 + 3 അങ്ങനെ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവജാലങ്ങൾ, ജീവഗണങ്ങൾ. ശ്ലോകം 7:7 ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഉപമ ഏതാണ്? എന്താണ് ഉപമ? മാലയിലെ നൂലിനോട് എന്ന പോലെ സർവവും ഭഗവാനിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. അതെ, ഭഗവാനിൽ ഉപരി ഒന്നുമില്ല. അതായത് ഭഗവാനിൽ ശ്രേഷ്ഠമായതോ ഭഗവാന് എന്താ പറയാ തുല്യമായതോ ഒന്നും തന്നെ ഇല്ല. അത് മാലയുടെ ഉപമാനം ഭഗവാനോടെ കൊടുക്കുന്നത്. ഭഗവാന് ശരണം പ്രാപിക്കാത്തവർ ആരെല്ലാമാണ്? മൂഢൻ, മനുഷ്യാത്മൻ, നിരീശ്വര, അസുരി ഭാവം ആശ്രിതർ. പിന്നെ ഭഗവാനെ ശരണം ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരെല്ലാമാണ്?
ദുഃഖിതൻ ധനകാംക്ഷി പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി ജിജ്ഞാസു. ജിജ്ഞാസ. പിന്നെ ദുഃഖിതന് ഉദാഹരണം ആരാണ്? ദ്രൗപദിയും ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ. ശ്ലോകം 2:3 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 2:3. ഓക്കെ. ശ്ലോകം 30 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ്. ഞാൻ എന്നറിയുന്നവൻ മരണസമയത്തു പോലും എന്നെ സ്മരിക്കും. ഈ ശ്ലോകം 7:23 എന്തിനെ കുറിച്ചാണ്? 9ാമത്തെ ചോദ്യം. ശ്ലോകം 7:23 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാരെയും ഭഗവാനെയും ആരാധിക്കുന്ന വ്യത്യാസം. ദേവന്മാരെ ആശ്രയിക്കുന്നവർക്ക് എന്താണ് ലഭിക്കുക? മൂഢന്മാർ, അതായത് ദേവന്മാരെ ആരാധിക്കുന്ന ആരാണ്? മൂഢന്മാർ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അവർക്ക് കിട്ടുന്ന ഫലം എന്താണ്? അവർക്ക് കിട്ടുന്ന എങ്ങനെയിരിക്കും? അവരുടെ ഫലം എങ്ങനെയായിരിക്കും? ശാശ്വതമാണോ? സച്ചിദാനന്ദ ആനന്ദമായിരിക്കും. അല്ലല്ല, അവർക്ക് കിട്ടുന്ന, അതായത് ഭഗവാൻ പറയുന്നത് മൂഢന്മാർ, അതായത് 7:23 ഭഗവാൻ പറയുന്നു മൂഢന്മാർ, അതായത് വിഡ്ഢികള്, അവർ ആരെ ആരാധിക്കുക? ദേവന്മാരെ ആരാധിക്കും. അവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? ക്ഷണികവും, അതായത് ശാശ്വതമല്ല. ഭഗവാനെ ആരാധിക്കുമ്പോൾ അത് ശാശ്വത ലോകത്തേക്ക് എത്തും, സച്ചിദാനന്ദ അവസ്ഥയിലേക്ക് അവർ എത്തും എന്ന് ഭഗവാൻ പറയും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. 7ാമത്തെ അധ്യായം. ഇനി ഒരു 5 അധ്യായങ്ങളോട് അത് ഭക്തിയോഗമാണ്. അത് കഴിഞ്ഞ് നമുക്ക് ജ്ഞാനയോഗം ലാസ്റ്റ് അധ്യായമാണ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും.